ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ हरे ഹരേ कृष्णा രാമ രാമ प्रणाम हरे कृष्णा हरे कृष्णा ഭജി ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुर्मीलितं येन तस्मै श्रीगुरवे नमः श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूप कदा मह्यं ददाति स्वपदान्तिकम् वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं ഹരേ श्रीराधाकृष्णपाद കൃഷ്ണ ललिता श्रीविशाखान्वितांश्च नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताक स्वामिन्निधि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरगदाधामदाय नगरग्रामधारिणे नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे भगवान की जय गुरु महाराज की जय എല്ലാവർക്കും പ്രണാമം ക്ലാസ്സിലേക്ക് സ്വാഗതം ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 മലയാളം ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ 8ാമത്തെ അധ്യായത്തില് 17 ശ്ലോകങ്ങൾ വരെയാണ് നമ്മൾ ഇന്നലെ നോക്കിയത്. ഇന്നലത്തെ അവസാനത്തെ ശ്ലോകത്തില് ബ്രഹ്മദേവന്റെ ഒരു ദിവസം എത്രയാന്നുള്ള ഒരു ദിവസത്തിന് ഒരു കൽപ്പം എന്ന് പറയുന്നു. ആ ഒരു കൽപ്പത്തിൽ എത്ര യുഗങ്ങൾ വന്നു പോകും, 1000 തവണ ചതുർയുഗങ്ങൾ വന്നു പോകും എന്ന് മനസ്സിലാക്കി. അപ്പം ഇനി അടുത്തത് 18ാമത്തെ ശ്ലോകമാണ്. 17 ശ്ലോകം വരെയാണ് ഇന്നലെ എടുത്തത്. ഇനി 18ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. അവ്യക്താദ്വ്യക്ത സർവാ പ്രഭവന്ത്യഹരാഗമേ രാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സപ്ഞകേ. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകലിലാണ് ഈ 1000 ചതുർയുഗങ്ങൾ വന്നു പോകുന്നത്. അത്ര തന്നെ രാത്രിയും വരുന്നത്. അപ്പൊ ആ രാത്രി എന്ന് പറയുമ്പോൾ ബ്രഹ്മദേവന് എന്താണ് പ്രപഞ്ചത്തിൽ നിന്ന് എന്താണ് അദ്ദേഹത്തിന്റെ മരണം എന്ന് പറയാം. അല്ലെങ്കിൽ എല്ലാ ദേവന്മാരും എന്താണ് സ്ഥിരമായിട്ടുള്ളതല്ല, അവരുടെ എല്ലാം മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പം ബ്രഹ്മദേവന്റെ ഒരു രാവാണ് നമ്മുടെ ഈ യുഗം എന്ന് 1000 ചതുർയുഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ബ്രഹ്മദേവന് ആ യുഗം അവസാനിച്ചു കഴിയുമ്പോൾ 1000 ചതുർയുഗങ്ങൾ വന്നു കഴിയുമ്പോൾ പിന്നെ രാത്രിയാകുമ്പോൾ ബ്രഹ്മദേവന്റെ മരണമാണ്. പിന്നെ അതിനുശേഷം വീണ്ടും കുറച്ചു കാലം സർവ്വഭൂതങ്ങൾ അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തതയിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അതായത് ഭഗവാനിൽ തന്നെ ജീവജാലങ്ങളെല്ലാം അവരവിടെ അവിടെ ഇങ്ങനെ അവ്യക്തതയിൽ തന്നെ ലയിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് വീണ്ടും ബ്രഹ്മദേവന്റെ പകലാകുമ്പോൾ വീണ്ടും സൃഷ്ടി നടക്കും. വീണ്ടും ബ്രഹ്മദേവന്റെ രാത്രിയാകുമ്പോൾ വീണ്ടും എല്ലാം അവ്യക്തതയിൽ ലയിക്കും. വീണ്ടും അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അടുത്തത് ഭൂതഗ്രാമസ്തയേവായം ഭൂത്വാ പ്രലീയതേ രാത്രിയാഗമേവ സഹ പാർത്ഥ പ്രഭവത്യഹരാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമനത്തിൽ ഇവയെല്ലാം നിസ്സഹായമായി നശിക്കുന്നു. അപ്പം ഭൗതിക ലോകത്തിൽ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന അല്പബുദ്ധികൾക്ക് ഉത്കൃഷ്ട ഗ്രഹങ്ങളിലേക്ക് ഉയരാൻ കഴിയും. എന്നാൽ പിന്നീട് അവർക്ക് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു പോരണം. അപ്പം ബ്രഹ്മാവിന്റെ പകൽ വേളയിലാണ് ഈ ലോകത്തിലുള്ള ഉന്നതങ്ങളോ അധമങ്ങളോ ആയിട്ടുള്ള ഗ്രഹങ്ങളിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോൾ എല്ലാം നശിക്കുക തന്നെ ചെയ്യുന്നു. അപ്പം ബ്രഹ്മദേവന്റെ പകൽ എന്ന് പറയുമ്പോൾ എല്ലാ ജീവജാലങ്ങളും എല്ലാ പ്രപഞ്ചങ്ങളും നിലനിൽക്കുന്നു. ബ്രഹ്മദേവൻ ആ ഒരു പകലിന്റെ കാലഘട്ടം കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ എല്ലാ ജീവജാലങ്ങളും നശിക്കുന്നു. അത് ഭഗവാനിൽ തന്നെ ഇങ്ങനെ
റെസ്റ്റ് എടുക്കുന്നു. അതിനുശേഷം വീണ്ടും സൃഷ്ടി നടക്കുന്നു, വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്ത ശ്ലോകം 20ാമത്തെ ശ്ലോകം. പരസ്തസ്മാത്തു ഭാവന്യോ അവ്യക്തോ വ്യക്താത് സനാതനഃ യസ്സർവസർവേഷു ഭൂതേഷു നശ്യത്സു ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ട് സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗാവസാനത്തിലും അത് അതേപോലെ തന്നെ നിലനിൽക്കുന്നു. അപ്പം അത് ഏതാണ്? ഈ നശിക്കുന്ന ഈ ഒരു ബ്രഹ്മാണ്ടത്തിന്റെ ഈ ഒരു നശിക്കുക, അതല്ലെങ്കിൽ അസ്ഥിരമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിന് നശിക്കാത്ത ഒന്നുണ്ട്. ഉത്കൃഷ്ടമായിട്ടുള്ള സമുത്കൃഷ്ടമായിട്ടുള്ള വ്യക്തഭാവമുള്ള ഒന്നുണ്ടെന്നാ പറയുന്നത്. അതെന്താണ്? അത് ഈശ്വരനെ, ഭഗവാനെയാണ് പറയുന്നത്. അപ്പം വ്യക്തിഭാവത്തിലാണ് ഈശ്വരനെന്നും ആ ഈശ്വരൻ ഒരിക്കലും നാശമില്ലെന്നും ആ ഈശ്വരന്റെ ധാമത്തിനും ഒരിക്കലും നാശമില്ല. എന്നാൽ ഈശ്വര സൃഷ്ടിയായിട്ടുള്ള എല്ലാ ലോകങ്ങൾക്കും എല്ലാ ജീവാത്മാക്കൾക്കും നാശമുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പം അതീന്ദ്രിയവും സനാതനവുമാണ് ഭഗവാന്റെ ആത്മീയ ശക്തി എന്ന് പറയുന്നത്. അപ്പം ഭൗതിക പ്രകൃതിയുടെ പരിണാമ വിശേഷങ്ങൾക്കെല്ലാം അതീതമാണത്. അപ്പം ഭൗതിക പ്രകൃതിയാണ്, അതിന് മാറ്റമുണ്ട്, അതിന് നാശമുണ്ട്. അപ്പം ഇതിനെല്ലാം അതീതമാണ് ഭഗവാന്റെ നില എന്ന് പറയുന്നത്. അതാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. അപ്പം ബ്രഹ്മദേവന്റെ ദിനരാത്രങ്ങൾക്കനുസരിച്ച് സംഭവിക്കുന്നവയാണല്ലോ ഈ പരിണാമങ്ങളെല്ലാം. അപ്പം ബ്രഹ്മദേവനെയാണ് ഈ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടികർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ വേണ്ടി ഭഗവാൻ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ആ ബ്രഹ്മദേവന്റെ ദിനരാത്രങ്ങൾക്കനുസരിച്ചിട്ടാണ് ഈ ബ്രഹ്മാണ്ടങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഗുണം കൊണ്ട് ഭൗതിക പ്രകൃതിക്ക് തികച്ചും വിപരീതമാണ് ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പം ഉത്തമ അധമ പ്രകൃതി ഭേദങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ അത് മനസ്സിലാക്കിയിരുന്നു. ഏത് പ്രകൃതി ഭേദങ്ങളെ കുറിച്ച് 7ാം അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. അടുത്ത ശ്ലോകം. അവ്യക്തോ അക്ഷര ഇത്യുക്തസ്തമാഹു പരമാം ഗതിം യം പ്രാപ്യന നിവർത്തന്തേ തദ്ധാമ പരമം മമാം. അപ്പം വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനമെന്ന് അറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതുമില്ലാത്തതാണ് എന്റെ പരമമായിട്ടുള്ള ധാമം. അപ്പൊ ഭഗവാന്റെ ധാമത്തെക്കുറിച്ച് ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ ഇതിനു മുമ്പ് ഭഗവാന്റെ സൃഷ്ടികളായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിന്റെ അസ്ഥിരതയെക്കുറിച്ചും ഭഗവാന്റെ ശാശ്വതത്വത്തെക്കുറിച്ചും ഭഗവാൻ ഇവിടെ പറഞ്ഞു. ഒരു വ്യക്തി പ്രഭാവമാണ് ഭഗവാൻ ഒരു വ്യക്തിയാണെന്നും ഭഗവാൻ നാശമില്ലെന്നും അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ് ഭഗവാൻ എന്നും ഭഗവാന്റെ ധാമവും അതീന്ദ്രിയമാണ്, ശാശ്വതമാണെന്നും പറഞ്ഞു. അപ്പം ഭഗവാന്റെ ആ ചിന്താമണി ധാമം അഥവാ ഗോലോകധാമം, ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന ഭഗവാന്റെ ആ ധാമത്തില് എല്ലാ അഭിലാഷങ്ങളെയും നിറവേറ്റുന്ന ധാമമാണ് ഭഗവാന്റേത്. അപ്പം ഭഗവാന്റെ ആ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയുന്നത് എന്താണ്? ഗോലോക വൃന്ദാവനം എന്ന ഭഗവാൻ കൃഷ്ണന്റെ ആ മഹോത്കൃഷ്ടമായിട്ടുള്ള വാസസ്ഥാനം പലതരത്തിലുള്ള എല്ലാ തരത്തിലുള്ള രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച മണിമന്ദിരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണെന്ന് പറയുന്നു. അപ്പം ഓരോരുത്തർക്കും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങൾ ഭഗവാന്റെ ലോകത്തിലുണ്ട്. ഒരുപാട് കൽപ്പവൃക്ഷങ്ങളുണ്ട്. ഒരിക്കലും പാല് പറ്റാത്ത സുരഭി പശുക്കളുണ്ട് ഭഗവാന്റെ ധാമത്തില്. അനേകായിരം ലക്ഷ്മി ദേവിമാരുടെ, നമുക്ക് ആകെ അറിയാവുന്ന ഒരു ലക്ഷ്മി ദേവി ഉള്ളൂ എന്നാ. പക്ഷെ ഗോലോക വൃന്ദാവനത്തില് ആയിരക്കണക്കിന് ലക്ഷ്മി ദേവിമാരുടെ പരിചരണം ഏറ്റുകൊണ്ടാണ് ശ്രീ ഭഗവാൻ അവിടെ വാഴുന്നത്. അപ്പം അവിടെ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ആദിപുരുഷൻ എന്ന് വിളിക്കപ്പെടുന്ന ഗോവിന്ദൻ എന്ന് വിളിക്കപ്പെടുന്ന ശ്രീ കൃഷ്ണ ഭഗവാന് ഓടക്കുഴലൂതി വീണും കുണന്തം എന്ന് പറയുന്ന ഓടക്കുഴൽ ഊതിക്കൊണ്ട് ഭഗവാന് അതീന്ദ്രിയ ആ തലത്തില് ഭഗവാൻ ഇങ്ങനെ വിരാജിക്കുകയാണ്. അപ്പം ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാന്റെ താമര കണ്ണുകളെ പോലെ ഭഗവാന്റെ ശരീരത്തെക്കുറിച്ചും വർണ്ണിക്കുന്നു. അപ്പൊ 1000 കാമദേവന്മാരുടെ സൗന്ദര്യത്തെ അതിശയിപ്പിക്കുന്നതാണ്. 1000 കാമദേവന്മാരെ കഴിഞ്ഞും കൂടുതൽ സൗന്ദര്യമുണ്ട് ഭഗവാൻ. അപ്പം ഭഗവാന്റെ ധാമത്തിനെ കുറിച്ചും പരമമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ധാമത്തെക്കുറിച്ചുമാണ് ഈ ഒരു ശ്ലോകത്തിലേക്ക് പറയുന്നത്. അപ്പം മറ്റ് ഈ ഭൗതിക ലോകങ്ങളിലുള്ള ഒരു പ്രത്യേകത എന്താണ്? നമ്മൾ ഇവിടെ കർമ്മം ചെയ്യുന്നു, അതിന് ഫലം ഇച്ഛിക്കുന്നതിനനുസരിച്ച് നമ്മൾ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താൽ ഉപരിലോകങ്ങളിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ ചെയ്ത പുണ്യങ്ങളുടെ ഫലം തീർന്നു കഴിയുമ്പോൾ എന്താണ്? വീണ്ടും നമുക്ക് ഭൂമിയിലേക്ക് ജനിക്കേണ്ടി വരും, ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടി വരും. വീണ്ടും നമുക്ക് ഈ കാമ്യകർമ്മങ്ങൾ അനുഭവിക്കാനായിട്ട് വീണ്ടും നമ്മൾ ചെയ്ത പുണ്യങ്ങളുടെ ഫലമായിട്ട് നമുക്ക് ഈ കർമ്മഭൂമിയിൽ വീണ്ടും നമുക്ക് ജനിക്കേണ്ടി വരും. പക്ഷെ ഒരു ഭക്തനായി കഴിഞ്ഞാൽ, ഒരു ഭക്തിയുത സേവനത്തിൽ നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പരമമായിട്ടുള്ള പ്രാപ്യസ്ഥാനത്തെ എത്തിപ്പെടാൻ സാധിക്കുക. അവിടെയാണ് ശാശ്വതമായിട്ടുള്ളൊരു ധാമം എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തെല്ലാം പോയി കഴിഞ്ഞാലും നമുക്ക് പിന്നീട് വീണ്ടും ഇവിടെ തന്നെ കറങ്ങേണ്ടി വരും. പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് ഇവിടേക്ക് തിരിച്ചു വരേണ്ടി വരില്ല. ശാശ്വതമായിട്ടുള്ളതും
ഇവിടെ ഉള്ളതിനെ കഴിഞ്ഞും ഏറ്റവും എന്താണ് പറയുന്നത്, എല്ലാം കൊണ്ടും ഇപ്പൊ ഭൗതിക ലോകത്തിനെ കഴിഞ്ഞും നേരെ ഓപ്പോസിറ്റ് ആണ് ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു പ്രാപ്യസ്ഥാനം, പരമമായിട്ടുള്ള ആ ഒരു പ്രാപ്യസ്ഥാനത്തെ എത്തിച്ചേർന്നാൽ പിന്നെ നമുക്ക് ഒരിക്കലും തിരിച്ച് ഈ അസ്ഥിരമായിട്ടുള്ള ഈ ദുഃഖാലയമായിട്ടുള്ള ഈ ഒരു ലോകത്തേക്ക് ഒരിക്കലും മടങ്ങി വരേണ്ടതില്ല എന്ന് ഇവിടെ പറയുകയാണ്. അടുത്ത ശ്ലോകം, പുരുഷാപരം പാർത്ഥ ഭക്ത്യാ ലഭ്യത്വനന്യയാം യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. ശുദ്ധമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രമേ ആ പ്രാപ്യനാണ് സർവരിലും മഹത്തായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവ്വവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. അപ്പം ഭഗവാന്റെ ധാമത്തിൽ തന്നെയാണ് എപ്പോഴും. പക്ഷെ ഭഗവാന്റെ സൃഷ്ടിയിൽ എല്ലായിടത്തും ഉണ്ട് താനും. അപ്പൊ നമുക്കത് ഗ്രഹിക്കണമെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ ഗ്രഹിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ധാമത്തിൽ തന്നെയാണെങ്കിലും തന്റെ ഭൗതിക ശക്തിയിൽ അവിടുന്ന് സർവ്വവ്യാപിയായിട്ടിരിക്കുന്നു. ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ലോകങ്ങളിൽ ഭഗവാന്റെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ശക്തികളിലൂടെ ഭഗവാൻ ഇങ്ങനെ സർവ്വവ്യാപിയായിട്ടിരിക്കുകയാണ്. അപ്പം ഭഗവാന്റെ പരമപദത്തിലോ എണ്ണമറ്റ വൈകുണ്ഠ ഗ്രഹങ്ങളിലോ എത്തിച്ചേരാൻ ഭക്തി ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ മറ്റൊരു കുറുക്കു വഴികളുമില്ല. കുറെ വേദങ്ങൾ പഠിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു ഊഹാപോഹങ്ങളിലൂടെ കൂടി പെട്ടതുകൊണ്ടോ ഒന്നും നമുക്ക് യോഗാനുഷ്ഠാനങ്ങൾ ചെയ്തതുകൊണ്ടോ കുറെ അറിവ് സമ്പാദിച്ചുകൊണ്ടോ ഒന്നും നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ ആ സ്നേഹവും നമുക്ക് പിടിച്ചു പറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഭഗവാൻ സദാ ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ട ധാമത്തിലാണെങ്കിലും സർവ്വവ്യാപിയാകിയാൽ എല്ലാം ഭംഗിയായി നടക്കുന്നു. അപ്പം ഭഗവാന്റെ സൃഷ്ടിയില് ഭഗവാന്റെ നിയമങ്ങൾ അനുസരിച്ച് ഭഗവാൻ ഓരോ ജീവികളിലും പരമാത്മാവായിട്ടുണ്ട്. ഓരോ ഈ ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ ഭഗവാൻ 3 തരത്തിലുള്ള വിഷ്ണു രൂപങ്ങൾ കൈക്കൊണ്ട് ഭഗവാൻ ഇങ്ങനെ ഈ പ്രപഞ്ചത്തെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടും സംഹരിക്കേണ്ട സമയത്ത് സംഹരിച്ചുകൊണ്ടും ഒക്കെ തന്റെ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ധാമത്തിൽ തന്നെയുണ്ട്. ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള വിഷ്ണു, നാരായണൻ എന്നിവരെയൊക്കെ ആ രൂപങ്ങളാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അടുത്തത് 23. എത്ര കാലേ ത്വനാ വൃത്തിം ചൈവ യോഗിനഃ പ്രയാതായാന്തിതം കാലം വക്ഷ്യാമി ഭരതർഷഭഃ. അപ്പം അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, ഹേ ഭരതശ്രേഷ്ഠ, ഏതേത് കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം ചെയ്യേണ്ടി വരില്ല എന്നും ഏതേത് കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കുമെന്നുള്ളതാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. ഇനി നിന്നോട് പറഞ്ഞു തരാം. അപ്പം ഏതേത് കാലങ്ങളിൽ ശരീരത്തെ ത്യജിക്കേണ്ടി വരുന്ന ഒരു യോഗിക്ക് പുനർജന്മം എടുക്കേണ്ടി വരില്ല എന്നുള്ളതും എപ്പോഴൊക്കെ ശരീരം ത്യജിച്ചാൽ പുനർജന്മം എടുക്കേണ്ടി വരും എന്നുള്ളതും പറഞ്ഞു തരാമെന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പം ഭഗവാന് സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത ശുദ്ധഭക്തന്മാർക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നെറ്റിന്റെ ആണെന്ന് തോന്നുന്നു, ഇടയ്ക്ക് കേൾക്കുന്നില്ല. ആണോ? ഞങ്ങൾക്കൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. കേൾക്കുന്നുണ്ടല്ലേ? ചിലപ്പോ മാതാജിക്ക് അവിടുത്തെ പ്രശ്നം കൊണ്ടായിരിക്കും. എനിക്കിവിടെ പ്രത്യേകിച്ച് അങ്ങനെ അൺസ്റ്റേബിൾ ആണെന്നൊന്നും കാണിച്ചിട്ടില്ല ഇതുവരെയും. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പം ഭഗവാന്റെ ഭക്തന്മാരെങ്ങനെയാണ്? ഭഗവാനെ തന്നെ ആശ്രയിച്ചിരിക്കുന്ന, സദാ ഭഗവാനിൽ തന്നെ ആനന്ദം കൊണ്ട് ഭഗവാനിൽ ഭക്തിപൂർവ്വം ഭഗവാൻ സർവവും മറന്ന് ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാർക്ക് ഒരിക്കലും മരണത്തെക്കുറിച്ച് ചിന്തയില്ല. ഞങ്ങൾ നരകത്തിൽ പോകുമെന്നോ അല്ലെങ്കിൽ സുഖത്തെക്കുറിച്ചോ അങ്ങനത്തെ ഒരു ചിന്തയില്ല. എന്താണെങ്കിലും അവർ സ്വീകരിക്കാൻ തയ്യാറാണ്. അവർക്ക് ഭഗവാനെ വേണം. എവിടെയാണെങ്കിലും ഏത് നരകത്തിൽ ചെന്ന് പതിച്ചാലും ശരി, അവിടെയും ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കണം. ഇത് മാത്രമാണ് ഒരു ശുദ്ധ ഭക്തന്റെ ആഗ്രഹം. ശുദ്ധഭക്തന് യാതൊരു വിധത്തിലുള്ള ആഗ്രഹവുമില്ല. എപ്പോഴും ഭഗവാനെ വേണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ശുദ്ധഭക്തന് മരണത്തെക്കുറിച്ചോ അതിന്റെ വേവലാതികളെക്കുറിച്ചോ അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങൾ കുറഞ്ഞാലോ കൂടിയാലോ ഒന്നും അതിൽ സന്തോഷമോ അമിതമായിട്ടുള്ള ആഹ്ലാദമോ ദുഃഖമോ ഒന്നുമില്ല. ഭഗവാനെ ചുറ്റിപ്പറ്റി മാത്രമാണ് അദ്ദേഹത്തിന്റെ ചിന്തയും ബുദ്ധിയും ശ്രദ്ധയും എല്ലാം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ഭക്തന് അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലെങ്കിൽ പോലും ആ ഭക്തനെ തന്റെ ധാമത്തിലേക്ക് കൊണ്ടുവരും ഭഗവാൻ. ഭക്തൻ ആഗ്രഹമില്ലെങ്കിലും ആ ഭക്തൻ സദാ ഭഗവാനിലായതുകൊണ്ട് ഭഗവാനെ തന്നെ സ്മരിച്ചിരിക്കുന്നതുകൊണ്ട് ആ പരമപദം പ്രാപിക്കാൻ അർഹനാണ് തീർച്ചയായിട്ടും ആ ഭക്തൻ എന്ന് പറയുന്നത്. അപ്പൊ ശുദ്ധ ഭക്തരല്ലാത്ത കർമ്മജ്ഞാന ഹഠയോഗാദി സാക്ഷാത്കാര പദ്ധതികളിലൊക്കെ ഏർപ്പെടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം അവർക്കൊക്കെ ഈ ജനിമൃതികളിലുള്ള ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരണമോ വേണ്ടയോ എന്ന് തീരുമാനിച്ചുകൊണ്ട് അതിനുതകുന്ന സമയത്ത് ദേഹത്യാഗം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അവരവർക്ക് തന്നെ തീരുമാനിക്കും ഇനിയും പുനർജന്മം വേണോ, അഥവാ പുനർജന്മത്തിലേക്ക് വരാതെ ഉള്ള
ആ ഒരു പ്രക്രിയയിലേക്ക് പോകണം എന്നുള്ളതൊക്കെ തീരുമാനിക്കാൻ അവർക്ക് തന്നെ സാധിക്കും. അപ്പം തികവുറ്റ ഒരു യോഗിക്ക് ഭൗതിക ദേഹം ഉപേക്ഷിക്കാനുള്ള സമയവും പരിതസ്ഥിതിയും ഒക്കെ സ്വയം തിരഞ്ഞെടുക്കാനായിട്ട് ഒരു യോഗിക്ക് സാധിക്കും. അപ്പൊ അത്രയും പരിപൂർണത നേടിയില്ലാത്ത ഒരാൾക്കുള്ള വിജയം യാദൃശ്ചികമായി അനുയോജ്യമായ അവസരത്തിൽ മരണം സംഭവിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പം അത്രയും ഉയർന്ന തലത്തിൽ എത്താത്ത ഒരു വ്യക്തിക്ക് വീണ്ടും മരണം കഴിഞ്ഞ് വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. അപ്പം പുനർജന്മമില്ലാത്ത വിധത്തിൽ ദേഹത്യാഗം ചെയ്യുവാൻ അനുയോജ്യമായ സമയത്തെ പറ്റിയാണ് ഭഗവാന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം അഗ്നിർജ്യോതിരഹ ശുക്ല ഷൺമാസ ഉത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മവിദോ ജനാഃ. അപ്പം അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കുന്നു എന്ന് പറയാം. അപ്പൊ ആ സമയവും ആ ഒരു വ്യക്തിയുടെ മനോഭാവവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു ഭാഗ്യം സിദ്ധിക്കുന്നത്. അപ്പം അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ, പകലുള്ള ഏറ്റവും നല്ലൊരു ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ, നമ്മുടെ ഭീഷ്മ പിതാമഹൻ ഉത്തരായണ കാലം വരെ ആ ശരശയ്യയിൽ തന്നെ ഇരുന്നതായിട്ട് നമുക്ക് ഭാഗവതത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ. അങ്ങനെയുള്ള ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കൂ എന്ന് പറയാം. അപ്പൊ അഗ്നി, ജ്യോതിസ്, പകല്, ശുക്ലപക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഹരേ കൃഷ്ണ. ഇവിടെ അഡ്മിൻ മാതാജിമാർ ആരെങ്കിലും ഉണ്ടോ? ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് അവരാരും ജോയിൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ അവരെ ഹോസ്റ്റ് ആക്കിയില്ല. സംസാരിക്കുന്നവരെ ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. അപ്പൊ അഗ്നി, ജ്യോതിസ്, പകൽ, ശുക്ലപക്ഷം എന്നൊക്കെ പറയുമ്പോൾ അവയിലെല്ലാം ജീവാത്മാവിന് യാത്രാവിധാനങ്ങൾ ഒരുക്കുന്ന വിവിധ ദേവതമാരുണ്ടെന്ന് ഓർക്കണം. അതായത് മരിക്കുന്ന സമയത്ത് ഈ അഗ്നിയിലും ജ്യോതിസിലും പകല്, ശുക്ലപക്ഷം എന്നൊക്കെ പറയുന്ന ആ ഒരു കാര്യത്തില് നമ്മളെ ആ ഒരു ജീവനെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ദേവതമാര് ഇതിലെല്ലാം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അഗ്നിയിലുണ്ട്, ജ്യോതിസിലുണ്ട്, പകൽ, ശുക്ലപക്ഷം എന്നിവയിലൊക്കെ ആ ജീവാത്മാവിന് യാത്രാവിധാനം, അതായത് മരണശേഷം അതിനെ എങ്ങോട്ടാണ്, ഏത് ലോകത്തിലേക്കാണ് പോകേണ്ടത്, അതിന്റെ യോഗ്യതയ്ക്കനുസരിച്ച് എങ്ങോട്ടേക്കാണ് അതിനെ കൊണ്ടുപോകേണ്ടത് എന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വിവിധ ദേവതമാരുണ്ട് എന്ന് ഓർക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം മരണസമയത്ത് മനസ്സ് ആത്മാവിനെ പുതിയൊരു ജീവിതത്തിലേക്ക് വഴികാട്ടുകയാണ്. അപ്പൊ യാദൃശ്ചികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചോ മുമ്പ് പറയപ്പെട്ട പശ്ചാത്തലങ്ങളിലൊക്കെ ഒരു ജീവാത്മാവിന്, ഒരു വ്യക്തിക്ക് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആത്മാവ് നിർഗുണ ബ്രഹ്മ ജ്യോതിസിൽ എത്തിച്ചേരാം. അപ്പൊ യോഗചര്യയിലൊക്കെ ഏറെ പുരോഗമിച്ചിട്ടുള്ള യോഗികളൊക്കെ എവിടെ വെച്ച് ഏത് സമയത്ത് ദേഹത്യാഗമൊക്കെ ചെയ്യണമെന്ന് അവർക്ക് സ്വയം തീരുമാനിക്കാൻ പറ്റും. അത്രയും ഉയരാത്ത വ്യക്തികൾക്കാണ് അപ്പൊ മറ്റുള്ളവർക്ക് അത് സാധ്യമല്ല. അപ്പൊ അവരുടെ മരണം യാദൃശ്ചികമായിട്ട് ഒരു ശുഭമുഹൂർത്തത്തിൽ സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് പിന്നീട് ജനിക്കേണ്ടി വരില്ല. അപ്പൊ യോഗയുടെ ഇതിൽ ഉയർന്ന തലത്തിലെത്തിയ സ്വന്തം മരണസമയം വരെ സ്വയം നിശ്ചയിക്കാനും അതിനനുസരിച്ച് ആ ദേഹത്തെ വെടിയാനും സാധിക്കുന്ന ആ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും പുനർജന്മം ഉണ്ടാവില്ല എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ സാധിക്കാത്തവർക്കൊക്കെ വീണ്ടും തിരിച്ചു വരേണ്ടി വരും എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. അടുത്ത ശ്ലോകം ധൂമോ രാത്രി തഥാ കൃഷ്ണ ഷണ്മാസ ദക്ഷിണായനം തത്ര ചാന്തമസം ജ്യോതിർയോഗി പ്രാപ്യ നിവർത്തതേ. ധൂമസാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. അപ്പം ധൂമസാന്നിധ്യം, പുകയുടെ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോവുകയും അദ്ദേഹത്തിന്റെ ആ ഒരു പുണ്യത്തിന്റെ സമയം കഴിയുമ്പോൾ അദ്ദേഹം വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടതായും വരുന്നു. അപ്പം ഭാഗവതത്തിലെ ഒരു 3-ാമത്തെ അധ്യായത്തില് കപിലമുനി പറയുന്നുണ്ട്, ഭൂമിയിൽ വെച്ചിട്ട് ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങളും യജ്ഞക്രിയകളും ഒക്കെ അനുഷ്ഠിക്കുന്നവര് അവര് മരിച്ചു കഴിഞ്ഞാൽ എവിടെ എത്തുക? ചന്ദ്രലോകത്തിലെത്തും. ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരും അതിനനുസരിച്ചിട്ടുള്ള യജ്ഞക്രിയകളും അനുഷ്ഠിക്കുന്നവർ മരിച്ചു കഴിഞ്ഞാൽ ചന്ദ്രലോകത്തിലാണ് എത്തുക. അപ്പൊ ഈ മഹാത്മാക്കൾ അവര് ശരിക്കും മഹാത്മാക്കൾ തന്നെയാണ്. കാരണം അവര് അധപതിച്ച കർമ്മമൊന്നും അല്ലല്ലോ ചെയ്യുന്നത്. സാധാരണ പോലെ പൂർണ്ണമായിട്ടും ഭൗതികതയിൽ മുഴുകി അങ്ങനെ ഒരു അധപതിച്ച ജീവിതം അല്ലല്ലോ അവർ നയിച്ചത്. അവര് കുറച്ചൊക്കെ നല്ല രീതിയിലുള്ള ഉയരാൻ വേണ്ടിയിട്ടുള്ള ഒരു കർമ്മമാണല്ലോ അവർ ചെയ്തത്. അതുകൊണ്ടാണ് അവർക്ക് ചന്ദ്രലോകം ലഭിച്ചത്. അപ്പം അത്തരത്തിലുള്ള ആ മഹാത്മാക്കള് ദേവഗണിത പ്രകാരം ഏതാണ്ട് 10,000 വർഷങ്ങൾ ചന്ദ്രനിൽ ജീവിക്കുകയും അവരവിടെ അവിടുത്തെ സോമരസങ്ങളൊക്കെ, അവിടുത്തെ സുഖങ്ങളൊക്കെ ആസ്വദിച്ച് 10,000 വർഷത്തോളം ജീവിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് അവര് വീണ്ടും ആ പുണ്യങ്ങളൊക്കെ കഴിയുമ്പോൾ വീണ്ടും അവർക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വരണം. കാരണം ഒരു ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നതിന്റെ കാരണം അവര് ഫലം ഉദ്ദേശിച്ചാണ് കർമ്മങ്ങൾ ചെയ്തത്. അപ്പൊ അവര് നല്ല സത്കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണ് അവർക്ക് ചന്ദ്രലോകം ലഭിച്ചത്.
അപ്പം അവരുടെ പുണ്യങ്ങളൊക്കെ തീർന്നു കഴിയുമ്പം അവർ മുൻപ് കർമ്മം ചെയ്തിരുന്നത് ഫലം ഉദ്ദേശിച്ചാണ്. അതുകൊണ്ട് കർമ്മം ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന ഈ കർമ്മഭൂമിയിൽ തന്നെ അവർക്ക് വീണ്ടും തിരിച്ചു വരേണ്ടതായിട്ട് വരുന്നു. അത് തിരിച്ചു വന്നേ പറ്റൂ, അതിന് മാറ്റമില്ല. അപ്പം ചന്ദ്രനിൽ കൂടുതൽ ഉത്കൃഷ്ടരായിട്ടുള്ള ജീവാത്മാക്കൾ ഉണ്ടെന്ന് നമുക്ക് ഈ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം സ്ഥൂല ഇന്ദ്രിയങ്ങളാൽ നമ്മൾക്ക് സാധാരണ ജീവാത്മാക്കൾക്ക് അവരെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അടുത്ത 26ാമത്തെ ശ്ലോകം. ശുക്ലകൃഷ്ണേ ഗദീഹ്യത്തെ ജഗതശാശ്വതേ മതേ ഏകയാത്യന്നാവൃത്തിമന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണ് ഉള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലൂടെ, മറ്റൊന്ന് അന്ധകാരത്തിലൂടെ. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ കഴിയൂ എന്ന് പറയുകയാണ്. അപ്പം മരണം, പുനർജന്മം ഇവയെ പറ്റിയൊക്കെ ഉള്ള ഇവയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പം ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരും തത്വജ്ഞാനപരമായിട്ടുള്ള പല വിധത്തിലുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്നവരും എന്താണ് ഈ ഭൂമിയിൽ വന്നും പോയിക്കൊണ്ടിരിക്കും. അവരവർ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് പുണ്യകർമ്മങ്ങളൊക്കെ കൂടുതൽ ചെയ്യുന്നവർ ഉപരിലോകങ്ങളിൽ പോകും. അവരവരുടെ പുണ്യത്തിനനുസരിച്ച് ഇത്ര കാലം അവർക്ക് അവിടെ ജീവിക്കാം, സുഖങ്ങളൊക്കെ ആസ്വദിച്ച് ജീവിക്കാം എന്നുണ്ട്. പുണ്യം തീരുമ്പോൾ അവർക്ക് വീണ്ടും ഭൂമിയിലേക്ക് വരേണ്ടി വരും. അപ്പം ആ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ, കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവര്, ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും പോയി വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഭൗതിക ലോകത്ത് തന്നെ. അപ്പം ഭഗവാന് സ്വയം സമർപ്പിക്കുന്ന അവർക്ക് കൃഷ്ണനോട് ഭക്തിയോ താല്പര്യമോ ഒന്നുമില്ല. പക്ഷെ പുണ്യകർമ്മങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ കൃഷ്ണന് സ്വയം സമർപ്പിക്കാത്തത് കൊണ്ട് ആ കൂട്ടർക്ക് വാസ്തവത്തിൽ ഒരിക്കലും ആത്യന്തിക മുക്തി ലഭിക്കാറില്ല. അപ്പം ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കൊക്കെ അവരുടെ കർമ്മഫലത്തിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് കിട്ടും. ഭഗവാനെ ആശ്രയിക്കാത്തടത്തോളം ഒരിക്കലും അവർക്ക് ആത്യന്തികമായിട്ടുള്ള മുക്തി ലഭിക്കില്ല എന്ന് പറയുന്നു. അടുത്തത് 27ാമത്തെ ശ്ലോകം. നൈതേ സ്ഥിതി പാർത്ഥ ജാനന്യോഗി മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. അപ്പോ ഈ 2 വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് വെളിച്ചത്തിലൂടെ പോകുന്നോ ഇരുട്ടിലൂടെ പോകുന്നോ ഒന്നും വിഷയമേ അല്ല. ഒരു ഭക്തനെ സംബന്ധിച്ച് ഭക്തൻ എപ്പോഴും ഏത് സാഹചര്യത്തിലും ഭഗവാനോടുള്ള ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പം ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. അപ്പം വെളിച്ചത്തിലൂടെ പോകുന്നു, ഇരുട്ടിലൂടെ പോകുന്നു, അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളൊന്നും ആലോചിച്ച് ചിന്തിച്ച് വിഷമിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം യാദൃശ്ചികമായിട്ടാണോ, മുൻ നിശ്ചയിച്ച പ്രകാരമാണോ ഇവിടം വിട്ട് പോകേണ്ടതെന്ന് ചിന്തിച്ചിട്ട് ഒരു ഭഗവാന്റെ ഭക്തൻ വ്യാകുലപ്പെടേണ്ടതില്ല എന്ന് പറയുകയാണ്. അയാൾ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും ഹരേ കൃഷ്ണ നാമോച്ചാരണം തുടർച്ചയായിട്ട് ചെയ്യുകയും ചെയ്താൽ മാത്രം മതി. നമ്മൾ അത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിച്ച് വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. ഒരു ഭക്തനായാൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ, നമ്മളെ കുറിച്ചുള്ള സ്വയം ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആ ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനിൽ ദൃഢമായിട്ട് ഉറച്ച് മനസ്സോടുകൂടി മുന്നോട്ട് പോകുക. മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും ആവലാതിപ്പെടേണ്ടതില്ല എന്ന് പറയാം. കാര്യം ഭഗവാൻ നോക്കിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പം 28ാമത്തെ ശ്ലോകം. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. അപ്പം ഭക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഒരു ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായിട്ടുള്ള പരമധാമത്തിലെത്തുകയും ചെയ്യുന്നു. അപ്പോ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിന് കീഴില് വേദപഠനം നടത്തുന്നവർ കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കണം, തപോനുഷ്ഠാനരായിരിക്കണം, ബ്രഹ്മചര്യം പാലിക്കണം, ഗുരുവിന്റെ ഗൃഹത്തിൽ ആശ്രിതരെ പോലെ കഴിയണം. അപ്പൊ ഒരു ഗുരുകുലത്തിൽ പഠിക്കുന്നവര് ഇതെല്ലാം കൃത്യമായിട്ട് പാലിക്കണം. ഗുരുവിന്റെ ശിക്ഷണത്തിന് കീഴിൽ വേദപഠനം അനുഷ്ഠിക്കണം. കൃത്യമായിട്ട് ആ ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിക്കുന്ന കാലത്ത് പലതരത്തിലുള്ള കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കണം. അവരുടെ ആ തപസ്സില് നിഷ്ഠരായിട്ടിരിക്കണം. ബ്രഹ്മചാരികൾ ഗുരുവിന്റെ ഗൃഹത്തില് ഒരാശ്രിതരെ പോലെ ആ ഗുരുവിനെ സേവിച്ച്, ഗുരുവിനെയും ഗുരുപത്നിയും ഒക്കെ സേവിച്ചുകൊണ്ട് ആ ഗുരുകുലത്തിൽ തന്നെ അവർ ആ ഒരു കാലഘട്ടം ജീവിച്ചു തീർക്കണം. അപ്പം 5 മുതൽ 20 വയസ്സ് വരെയാണ് ഗുരുകുലവാസവും പഠനവും. തുടർന്ന് ആ ശിഷ്യൻ സ്വഭാവ പരിപക്വത നേടിയിരിക്കുക. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഈ 5 വയസ്സ് തൊട്ട് 20 വയസ്സ് വരെയുള്ള ആ കാലയളവില്, ആ ബ്രഹ്മചര്യ കാലഘട്ടത്തില് ഒരു കുട്ടി ബാല്യത്തിൽ നിന്ന് ആ കൗമാരോ യൗവനോ ഒക്കെ അതിലേക്ക് കടക്കുന്ന ഒരു സമയം വരെ ഗുരുകുലത്തിൽ തന്നെയാണ് പഠിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തില് എല്ലാം മനസ്സിനെ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനും വഴി തെറ്റാതിരിക്കുവാനുള്ള രീതിയിലുള്ള മനസ്സിനെ നിയന്ത്രിക്കുവാനും
എന്താണ് ആധ്യാത്മികമായിട്ടുള്ള അറിവും ജ്ഞാനവും എല്ലാം നേടുന്നു ഗുരുവിൽ നിന്ന്. അങ്ങനെ എന്താണ് അതെല്ലാം എല്ലാ യജ്ഞങ്ങളെ കുറിച്ചും തപസ്സും ഒക്കെ അനുഷ്ഠിക്കാനും ഒക്കെ കൃത്യമായിട്ട് പഠിച്ച് ആ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ ശീലിച്ച് ആധ്യാത്മിക ശാസ്ത്രങ്ങളിൽ ഒരുപാട് അറിവൊക്കെ നേടി ആ ശിഷ്യൻ ഒരുപാട് സ്വാഭാവികമായിട്ടുള്ള പരിപക്വത നേടുന്നു. അപ്പം പിന്നീട് എന്താണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക്. എന്നാല് ഇത് എന്താണ് ഇത് സാധാരണ രീതിയിലുള്ള ആ വേദപഠനം ഗുരുകുല ശ്രമം എന്ന് പറയുന്നത്. പക്ഷെ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന എല്ലാം എന്താണ് 4 ആശ്രമ വ്യവസ്ഥകളും വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിൽ പാലിക്കേണ്ട എല്ലാ അനുഷ്ഠാനങ്ങളും യജ്ഞങ്ങളും എല്ലാം ഒറ്റയടിക്ക് കൃഷ്ണാവബോധത്തിലൂടെ തന്നെ നമുക്ക് നേടാൻ സാധിക്കും. അപ്പം നമ്മൾ ഇതേപോലെ എന്താണ് ഒരു ഗുരുകുലത്തിൽ പോയി വേദങ്ങൾ പഠിക്കുന്നു, അതൊന്നും പഠിച്ച് നമ്മൾ സമയം പാഴാക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തിലൂടെ തന്നെ നമുക്ക് വേദശാസ്ത്രങ്ങളിൽ നിന്നുള്ള അറിവുകളെല്ലാം തന്നെ നമുക്ക് കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിന്ന് തന്നെ ലഭിക്കും. നമുക്ക് ഈ ഒരു ഭഗവത്ഗീതയും ഭാഗവതവും മാത്രമല്ല നമുക്ക് പഠിക്കാനുള്ളത്. ഇതിന്റെ ഹയർ സ്റ്റഡീസിൽ നമുക്ക് ഒരുപാട് ഗ്രന്ഥങ്ങൾ പഠിക്കാനുണ്ട്. ലെവൽ 1, 2, ലെവൽ 2, 3 ഒക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഗ്രന്ഥങ്ങൾ, വൈഷ്ണവ ഗ്രന്ഥങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ജ്ഞാനങ്ങളാണ് ലഭിക്കുന്നത്. അപ്പം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നതാണ് ഈ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത എന്നത്. അപ്പൊ കൃഷ്ണാവബോധം പരിശീലിക്കുന്നതുകൊണ്ട് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കും. ഭൗതിക വിഷയങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുവാനായിട്ട് സാധിക്കും. നിരന്തരം ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുവാനായിട്ട് സാധിക്കും. തികച്ചും നമുക്ക് എന്താണ് ഒരു യോഗി ആവാതെ, ഒരു സന്യാസി ആവാതെ, ഗൃഹസ്ഥാശ്രമത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു യോഗിയുടെ സന്യാസിയുടെ തലത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും കൃഷ്ണാവബോധം പരിശീലിച്ചാൽ. നിരന്തര ഈശ്വര സ്മരണയിൽ തന്നെ നമുക്ക് നമ്മുടെ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് ജീവിക്കാനും സാധിക്കും. അതാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത്. 4 യമനിയമങ്ങളെ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് നമുക്ക് ആ ഭക്തിയിലൂടെ തന്നെ ഭക്തിപൂർവ്വം നമുക്ക് മുന്നോട്ട് ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. അതാണ് കൃഷ്ണാവബോധം എന്ന ആ കലയുടെ മനോഹാരിത എന്ന് പറയുന്നത്. അപ്പം 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലാണ് ഭഗവത്ഗീതയുടെ അകക്കാമ്പ്. അതായത് ഭക്തിയാണ് ഏറ്റവും പ്രധാനം, ഭക്തിയോഗമാണ്. അപ്പം 7ാമത്തെ അധ്യായം തൊട്ട് 12 വരെയുള്ള ആ ഭക്തിയോഗത്തെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ അധ്യായങ്ങളിൽ അത്രയും പറഞ്ഞത്. അപ്പം തപശ്ചര്യ യജ്ഞം, ദാനം, ജ്ഞാനം എന്നിവ കൊണ്ട് നേടാവുന്ന ഫലങ്ങളെല്ലാം തന്നെ കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രം അനായാസേന നമുക്ക് നേടാവുന്നതാണ്. അപ്പം തപസ്സിൽ നിന്നും യജ്ഞം അനുഷ്ഠിക്കുന്നത് കൊണ്ടും ജ്ഞാനം നേടുന്നത് കൊണ്ടും ഒക്കെ ഫലങ്ങളെല്ലാം തന്നെ എന്തുകൊണ്ട് നമുക്ക് ലഭിക്കും? കൃഷ്ണാവബോധം സ്വീകരിക്കും. അത് ജീവിതത്തിൽ പരിശീലിക്കുന്നത് കൊണ്ടും നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പം കൃഷ്ണാവബോധം കൊണ്ട് തന്നെ നമുക്ക് എല്ലാ തപസ്സുകളും യജ്ഞങ്ങളും അനുഷ്ഠിച്ചതിന്റെ എല്ലാ വേദപഠനം കൊണ്ട് ഉപനിഷത്തുകളിൽ നിന്ന് ലഭിക്കാവുന്ന അറിവ്, ജ്ഞാനവും ഇന്ദ്രിയ നിയന്ത്രണവും മനോനിയന്ത്രണവും എല്ലാം നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കൃഷ്ണാവബോധത്തിലൂടെ അനായാസേന നമുക്ക് നേടാനായിട്ട് സാധിക്കും. അത്രയും ലളിതവും എന്നാൽ വളരെ ഉത്കൃഷ്ടവുമായിട്ടുള്ള ആ ഒരു പരിശീലന പദ്ധതിയാണ് കൃഷ്ണാവബോധം എന്നത്. അപ്പം ഭഗവത്ഗീതയിൽ കുറച്ചെങ്കിലും വിശ്വാസമുള്ളവർ എന്താണ് ഒരു ഭക്തനിൽ നിന്ന് തന്നെ അത് കേട്ട് മനസ്സിലാക്കി പഠിക്കണം. അപ്പം ഊഹാപോഹ നിപുണരിൽ നിന്നല്ല, ഒരു കൃഷ്ണഭക്തനിൽ നിന്നാണ് നമ്മൾ ശരിക്കും ഭഗവത്ഗീത പഠിക്കേണ്ടത്. കാരണം ഭക്തി ഇല്ലാത്തവരും ഭഗവാനെ കുറിച്ച് യാതൊരുവിധ അറിവും ഇല്ലാത്തവരും ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം ചമയ്ക്കുന്നുണ്ട്. അവരൊക്കെ അവരുടെ മനസ്സിലിരിപ്പനുസരിച്ചും ആണ് അവർ ആ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം ചമയ്ക്കുന്നത്. അവർക്ക് ഭഗവാനോട് യാതൊരുവിധ താല്പര്യമില്ല, ഭഗവാനിൽ ഭക്തിയില്ല, ഒരു ഭക്തന്റേതായിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ഒരു സ്വഭാവ ഗുണങ്ങളില്ല. അവരുടെ ഇന്ദ്രിയങ്ങളൊക്കെ മാലിന്യം പൂണ്ടതാണ്. അപ്പൊ ആ മാലിന്യം പൂണ്ട മനസ്സുകൊണ്ട് ഭഗവാനെ കുറിച്ച് പറയാനോ മനസ്സിലാക്കാനോ അറിയാനോ ഒരു സാധാരണ വ്യക്തിക്ക് സാധ്യമല്ല. അത്തരം വ്യക്തികളിൽ നിന്നൊന്നും അല്ല നമ്മൾ ഭഗവത്ഗീത പഠിക്കേണ്ടത്. അതൊക്കെ നമ്മളെ വഴിതെറ്റിക്കാനേ സഹായിക്കുള്ളൂ. അപ്പം ആ ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ ഭഗവാനെ കുറിച്ച് നിരന്തരം സ്മരിക്കുന്നതിലൂടെ, ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കുന്നതിലൂടെ ഭഗവാനിലേക്ക് കൂടുതൽ ഭക്തി വർദ്ധിച്ച് തന്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധമായി എന്താണ് ആ പൂർണ്ണ പരിശുദ്ധി വന്ന ഒരു ഭക്തനിൽ കൂടി, അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭഗവാനെ കുറിച്ച് അറിയാവുന്ന ഒരു ഭക്തനിൽ നിന്ന് തന്നെ ഭഗവാനെ കുറിച്ചും ഭഗവത്ഗീതയെ കുറിച്ചും പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിൽ അതിന്റെ അർത്ഥത്തെ, അതിന്റെ ആ ജ്ഞാനത്തെ, അതിന്റെ ആ ഒരു എന്താണ് അർത്ഥതലത്തെ ഗ്രഹിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ആണ് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കുന്നത് നമ്മള്. അപ്പം 8ാമത്തെ അധ്യായം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങൾ നിങ്ങൾ നോക്കിയിരുന്നോ? ഹരേ കൃഷ്ണ. നോക്കി മാതാജി. ഹരേ കൃഷ്ണ. ഒന്ന് നോക്കി വെച്ചേക്കണേ. ഹരേ കൃഷ്ണ. അപ്പം അടുത്ത അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഹരേ കൃഷ്ണ. അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യയോഗം. ഓരോ ശ്ലോകങ്ങളും വായിക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് ഓരോന്നിന്റെ ഉത്തരങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ടെക്സ്റ്റിൽ നോക്കിയിട്ട് നോട്ട് എഴുതിയെടുത്താൽ മതി. ഹരേ ഹരേ കൃഷ്ണ. എന്തെങ്കിലും പറഞ്ഞോ? ഹരേ കൃഷ്ണ. അടുത്ത അധ്യായത്തിലേക്ക് കടക്കട്ടെ. ഹരേ കൃഷ്ണ.
അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യയോഗം. അപ്പം ഈ 7 തൊട്ട് 12 വരെ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ധാമത്തെക്കുറിച്ചും പറഞ്ഞു. എന്താണ് പിന്നെ ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞു. വിവിധ തരത്തിലുള്ള യോഗ അനുഷ്ഠിക്കുന്നവരെ കുറിച്ചും അവരുടെ എന്താണ് അവർക്ക് പുനർജന്മത്തിലേക്ക് പോകുന്നതും പുനർജന്മം വീണ്ടും എന്താണ് പുനർജന്മം ഇല്ലാതെയുള്ള മരണത്തെക്കുറിച്ചും പറഞ്ഞു. കാമ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് എങ്ങനെയുള്ള ലോകങ്ങളിലാണ് അവർ ചെന്നുവിടുക, പിന്നീട് അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് 8ാമത്തെ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പം ആ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് പരമമായിട്ടുള്ള ആ ഒരു പദത്തിലേക്ക് അല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ള ആ ഒരു പൂർണ്ണതയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി, 8ാമത്തെ അധ്യായത്തിലൂടെ. ഇനി വീണ്ടും ഭഗവാൻ ആ ഒരു ഭക്തി യോഗത്തെ കുറിച്ച് വീണ്ടും വളരെ ഗുഹ്യമായിട്ട് എന്താണ് ആ ഗുഹ്യമായിട്ടുള്ള ആ രഹസ്യമായിട്ടുള്ള ആ ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ വീണ്ടും അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ് രാജവിദ്യ രാജഗുഹ്യയോഗത്തിലൂടെ. ശ്രീ ഭഗവാനുവാച. അടുത്ത അധ്യായം ഞാനൊന്ന് ഷെയർ ചെയ്തോട്ടെ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ കി ജയ്. ശ്രീല പ്രഭാത കി ജയ്. ഹരേ കൃഷ്ണ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച. ഇദം തുതേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാത്വാ മോക്ഷ്യത്തെ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലു ആയിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പോ അർജുനന്റെ ആ ക്വാളിറ്റി ഇവിടെ പറയുകയാണ്. ഭഗവാനിൽ ഒരിക്കലും അർജുനൻ അസൂയാലു ആയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അർജുനന് ഈ അതീവ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനവും ഭക്തിയെക്കുറിച്ചും ഒക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതീവ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം എന്ന് പറയുക. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതറിഞ്ഞാൽ പിന്നെ നീ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകും എന്ന് പറയുന്നു. അപ്പൊ ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രത്തോളം കേൾക്കുന്നുവോ, എത്രത്തോളം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, അത്രത്തോളം നമുക്ക് അറിവാണ് ലഭിക്കുന്നത്. ഭാഗവതത്തിൽ നിന്നായിക്കോട്ടെ, ഭഗവത്ഗീതയിൽ നിന്നായിക്കോട്ടെ, ഒരു ശ്ലോകത്തിൽ നിന്ന് തന്നെ നമുക്ക് വിവിധ തരത്തിലുള്ള ഉദാഹരണങ്ങൾ എടുത്ത് നമുക്ക് വളരെയധികം വിശദീകരിക്കാനായിട്ട് സാധിക്കും. അത്രയേറെയുണ്ട്. ഓരോ ശ്ലോകത്തിന്റെ ആ ആന്തരികാർത്ഥം എന്ന് പറഞ്ഞാൽ അത്രയേറെ ആഴത്തിലുള്ളതാണ് ഓരോ ശ്ലോകവും, ഭഗവത്ഗീതയിലെ ഓരോ ശ്ലോകവും. അപ്പം ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ഭഗവാനോട് ആസക്തി, അത്രയേറെ ഭഗവാനെ കുറിച്ച് ബോധവാനായി തീരും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം അത്രയേറെ പരിശുദ്ധമായി തീരും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. അപ്പം ഭാഗവതത്തില് ഈ എന്താണ് ഭക്തന്മാരുടെ സംഘത്തിലൂടെ തന്നെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കുവാനുള്ള ബുദ്ധിശക്തി ഭഗവാൻ ഭക്തന്മാർക്ക് നൽകുന്ന. അപ്പം ഭഗവാനിൽ താല്പര്യമുള്ളവർക്കൊക്കെ ഭക്തന്മാരുടെ സംഘത്തിലുള്ള ഭക്തന്മാരിൽ സംഘം ചെയ്യാനുള്ള ഒരു അവസരം ഭഗവാൻ ഒരുക്കുന്നു. അങ്ങനെ അവരിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു ബുദ്ധിശക്തിയും ഭഗവാൻ അവർക്ക് നൽകുന്നു. കൃഷ്ണനെ പറ്റിയുള്ള അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനം ഒരാൾക്ക് സ്വാഭാവികമായും മനസ്സിലാക്കുമ്പോൾ അയാൾ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അതീതനായിട്ട് തീരും. അപ്പം ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്നൊക്കെ ഇന്ദ്രിയങ്ങളെ മാറ്റിയിട്ട് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതിലും മുഴുകിക്കാനായിട്ടായിരിക്കും അദ്ദേഹം താല്പര്യപ്പെടുന്നത്. അപ്പം ഭഗവാനെ കുറിച്ചുള്ള അതീവ രഹസ്യമായിട്ടുള്ള ആ ജ്ഞാനം ഒരാൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ ജ്ഞാനത്തിൽ ആകൃഷ്ടനായി കഴിഞ്ഞാൽ, അതിനോട് ഭയങ്കരമായിട്ടുള്ള ആസക്തി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം എപ്പോഴും ഭഗവാനെ കുറിച്ച് തന്നെയായിരിക്കും. ഭഗവാനെ ആസ്വദിക്കാനും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനും പറ്റുന്ന അത്രയും ആനന്ദവും ആസ്വാദനവും മറ്റ് ഭൗതികതയിൽ എവിടെയും ലഭിക്കില്ല എന്നുള്ള ആ ഒരു പരമമായിട്ടുള്ള ആ ഒരു രുചി ഒരു ഭക്തന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ലോകത്തിൽ ജീവിക്കുകയാണെങ്കിൽ എന്താണ്, അദ്ദേഹത്തിന് ഭൗതിക ക്ലേശങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഭൗതിക ക്ലേശങ്ങളൊക്കെ വരാം, കാരണം അദ്ദേഹം ഭൗതിക ദേഹത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങളൊക്കെ വന്നുകൂടായികയിൽ വരും, തീർച്ചയായിട്ടും വരുമൊക്കെ ചെയ്യും. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നും ബാധിക്കുന്നില്ല, അദ്ദേഹത്തിന് അതൊന്നും അറിയുന്നു പോലുമില്ല അദ്ദേഹം. കാരണം അദ്ദേഹം ശരിക്കും ഭഗവാൻ എന്ന ഒരു ആ ലോകത്തില് ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. അപ്പം ഭൗതികപരമായിട്ടാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യത്തിൽ നമ്മൾ മുഴുകിയിരുന്നാല് നമുക്ക് ചുറ്റോട് ചുറ്റും നടക്കുന്ന ഒന്നും നമ്മൾ അറിയില്ല, നമ്മൾ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് പോലും നമുക്കറിയില്ല എന്ന് പറയുന്ന പോലെയാണ് ആ ഭഗവാനിൽ മുഴുകിയിരിക്കുമ്പോൾ നമുക്ക് ഭൗതികപരമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് യാതൊരു താല്പര്യമില്ല എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഒരു ചെറിയൊരു ഉദാഹരണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഈ 1ാം ശ്ലോകത്തിൽ ഒരു സവിശേഷതയുണ്ട്. ഇദം ജ്ഞാനം, ഈ അറിവ് എന്നതുകൊണ്ട് ശുദ്ധമായ ഭക്തിയുത സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഭഗവാൻ ഇവിടെ ഇദം ജ്ഞാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം തുടങ്ങുന്നത്, അല്ലെ? ഇദം തുതേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യന സൂയവേ എന്നാണ്. അപ്പം ഈ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ആ ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം, അതായത് നമ്മുടെ 5 ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും കൊണ്ട് ഭഗവാന് സേവനം ചെയ്യുക എന്നതിനെയാണ് ഭക്തിയുത സേവനം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം ഇദം ജ്ഞാനം എന്നതുകൊണ്ട് ശുദ്ധമായ
ഭക്തിയുത സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത ശ്ലോകം. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. അപ്പം ഈ ജ്ഞാനം രാജവിദ്യയാണ്. അപ്പം ഭഗവാൻ പറയുകയാണ്, ഉത്തമവും എല്ലാ രഹസ്യങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും പവിത്രവുമാണിത്, രാജവിദ്യയാണിത്. ഇത് നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ഈ വിദ്യ ഏതാണ്? ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തിനെയാണ് ഈ രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യം എന്ന് പറയുന്നത്. അപ്പൊ നേരിട്ട് ഈ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ട് എന്താണ് നമുക്ക് ലഭിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നമുക്ക് നേടാൻ കഴിയുന്നു. ആ പരിപൂർണതയിലേക്ക്, പരമപ്രാപ്തിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ധർമ്മത്തിന്റെ പരിപൂർണതയാണത് എന്ന് പറയുന്നു. അപ്പൊ ശാശ്വതവും സന്തോഷത്തോടെയും ചെയ്യാവുന്നതാണത്. അപ്പൊ അത് നമുക്ക് ചെയ്യും തോറും, നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടും തോറും നമുക്ക് മനസ്സിന് വളരെയധികം സന്തോഷവും സമാധാനവുമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പം ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമാണ്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ആത്മാവിന്റെയും ശരീരത്തിന്റെയും വ്യത്യാസം എന്തെന്ന് അറിയുന്നതാണ്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം മനസ്സിലാക്കുന്നതാണ്, ആത്മാവിനെയും ശരീരത്തിനെയും കുറിച്ചുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പം ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ശരീരത്തിന് വിലയുള്ളൂ. എങ്കിലും സർവപ്രധാനമായ ആത്മാവിനെ കണക്കിലെടുക്കാതെ ജനങ്ങൾ ശാരീരിക ആവശ്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നു. അപ്പം ആത്മാവിനെ കഴിഞ്ഞും കൂടുതൽ പ്രാധാന്യം ആത്മാവിനെ കുറിച്ച് അറിവില്ലാത്ത ജനങ്ങൾ, ശാരീരിക ബോധതലത്തിൽ മാത്രമുള്ളവർക്ക് ശരീരത്തിനോടാണ് പ്രാധാന്യം കൂടുതൽ. അപ്പം അവർക്ക് ഒരു കൂടുതലും ആത്മാവിനെ യാതൊരു പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അവർ ഭൗതിക വിഷയങ്ങളിൽ തന്നെയാണ് പ്രാധാന്യം എടുക്കുന്നത്. അപ്പൊ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാണെന്നും അത് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വമില്ലാതെ നിലനിന്നു പോരുന്നുവെന്നും മാറിപ്പോയി. സാധാരണയായിട്ട് ജനങ്ങൾക്ക് ഈ രഹസ്യജ്ഞാനം നൽകപ്പെടാറില്ല. അപ്പം സാധാരണ ജനങ്ങൾക്ക് ഇതിനെ മനസ്സിലാക്കാനുള്ള ആ ഒരു അറിവിലേക്ക് എത്തുന്നില്ല. അപ്പം ഭഗവാന് ഇവിടെ പറയുന്നതാണ്, ശരീരത്തിനാണ് നമ്മൾ സാധാരണ മനുഷ്യര് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്, ആത്മാവിന് പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അപ്പം ആത്മാവിനാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കേണ്ടതെന്നാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കി തരുന്നത്. പിന്നീട് ബീജരൂപ, അതായത് നമ്മൾ ചെയ്യുന്ന പാപങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാണെന്നും പിന്നീട് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വമില്ലാതെ നിലനിന്ന് പോരുന്നുവെന്നും ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ സത്യം അതല്ല. ശരിക്കും ശരീരത്തിൽ ജാഗ്രതയോടെ പ്രവർത്തിച്ചിരിക്കുന്ന ആത്മാവ് ആ ശരീരത്തിൽ നിന്ന് വിട്ട ശേഷം അതിന് ഒരിക്കലും നിഷ്ക്രിയനായിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കാനായിട്ട് സാധിക്കില്ല. ശരീരം ഉണ്ടായിരുന്ന സമയത്ത് ആത്മാവിന്റെ സാന്നിധ്യം കൊണ്ടാണ് നമ്മൾ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആത്മാവ് ആ ശരീരം വിട്ടു കഴിയുമ്പോഴും ഒന്നും ചെയ്യാതെ നിഷ്ക്രിയനായിട്ട് ഇരിക്കാനായിട്ട് ആത്മാവിന് സാധിക്കില്ല. അതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ശാശ്വതമായിട്ടുള്ള ഒന്നിന്റെ പ്രവർത്തനവും ശാശ്വതമായതാണ്. അപ്പം ആത്മാവ് എപ്പോഴും ശാശ്വതമായിട്ടുള്ളതാണ്, അതെപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്, അതും ശാശ്വതമാണ്. അതുകൊണ്ട് തന്നെ ശാശ്വതമായിട്ടുള്ള ആത്മാവിന്റെ സ്വഭാവം എന്ന് പറയുന്നത് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്, അത് ശാശ്വതമാണ്. അപ്പം ആധ്യാത്മിക ലോകത്തിലുള്ള അതിന്റെ പ്രവർത്തനത്താണ്, ആധ്യാത്മിക ലോകത്തിലാണ് അതിന്റെ യഥാർത്ഥ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചെയ്ത പാപങ്ങളുടെ ഫലത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്ത പാപങ്ങള് അല്ലെങ്കിൽ അതിന്റെ ഫലം പെട്ടെന്ന് നമുക്ക് അതിന്റെ അനുഭവം അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്നായിരിക്കില്ല കിട്ടുക. അതൊരു തുടക്കത്തിലുള്ള ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന്റെ അനുഭവം ചിലപ്പോൾ അന്നേരം തന്നെ നമുക്ക് അനുഭവിക്കണമെന്നില്ല, അത് കുറെ കാലം കഴിഞ്ഞിട്ടായിരിക്കും അതിന്റെ റിസൾട്ട് വരുന്നത്. അപ്പം ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്, ആ ഫലങ്ങൾ അത്രയും നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നേരിട്ട് തന്നെ ഫലങ്ങൾ ദൃശ്യമാകത്തക്ക വിധം അത്രയും കുറ്റമറ്റതാണ് ഭക്തിയുത സേവനം. ആ പാപഫലങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നതാണ് ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ചില തെറ്റുകളുടെ ശിക്ഷ നമുക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും, ചില തെറ്റുകളുടെ ശിക്ഷ നമുക്ക് കുറെ കാലങ്ങൾക്ക് ശേഷമായിരിക്കും ലഭിക്കുക. അപ്പം ഏത് തെറ്റിന്റെ ആണെങ്കിലും ഏത് തന്നെ പാപഫലങ്ങളെ ആണെങ്കിലും അതിനെയൊക്കെ തുടച്ചു നീക്കാൻ തക്ക ശക്തിയുള്ളതാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അപ്പം ആത്മീയ ജീവിതത്തിലെ ഈ പുരോഗതിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മുൻകാല വിദ്യാഭ്യാസമോ യോഗ്യതകളോ ആവശ്യമില്ല. അപ്പം ഒരാളുടെ ഭൗതികപരമായിട്ടുള്ള വിദ്യാഭ്യാസമോ അറിവോ അയാളുടെ പാണ്ഡിത്യമോ അല്ലെങ്കിൽ അയാൾ താഴ്ന്നവനാണെന്നോ അങ്ങനെയുള്ള യോഗ്യതകളൊന്നും കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിന് യാതൊരുവിധ ഘടകവും അല്ല. അതൊന്നും അതിന്റെ ഒരു
എന്താണ് അതൊന്നും അല്ല, അതിന്റെ ഒന്നും ആവശ്യമേ ഇല്ല. ഒരു യോഗ്യത ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഒരു അറിവോ ഒന്നും ഇല്ലെങ്കിൽ പോലും പണ്ഡിതനായിക്കോട്ടെ, പാമരനായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്തവനായിക്കോട്ടെ, കുറ്റകൃത്യങ്ങൾ ചെയ്തവനായിക്കോട്ടെ, മോശം സ്വഭാവ രീതി ഉള്ളവരായിക്കോട്ടെ, അവർക്കൊക്കെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തിരിച്ചറിവുണ്ടായി ആ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനിലേക്ക് വന്നു കഴിഞ്ഞ് കൃഷ്ണാവബോധത്തിനെ കുറിച്ച് മനസ്സിലാക്കി അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരും പിന്നെ പുണ്യാത്മാക്കളാവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ യോഗ്യതകളൊന്നും എന്താണ് ആവശ്യമില്ല കൃഷ്ണാവബോധം പരിശീലിക്കുവാനായിട്ട്. ഹൃദയത്തിൽ നിന്നും എന്താണ് അവർ കൃഷ്ണാവബോധത്തിലേക്ക് വന്നു കഴിയുമ്പം അവർ ആ നാമജപമൊക്കെ തുടങ്ങിക്കഴിയുമ്പം അവരുടെ സ്വഭാവം നല്ലതാകും, അവരുടെ ആ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങും. അപ്പം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അതാണ് കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ പ്രക്രിയയിൽ അവരുടെ പാപങ്ങളെയൊക്കെ ഇല്ലാണ്ടാക്കാനും നശിപ്പിക്കാനായിട്ട് സാധിക്കുന്നു കൃഷ്ണാവബോധം കൂടുതൽ പരിശീലിക്കുമ്പോൾ. മൂന്നാമത്തെ ശ്ലോകം. അശ്രദ്ധാന പുരുഷ ധർമ്മത്യാസ്യ പരം തപാം അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാര വത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പം ഭഗവാൻ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക്, ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും ആ പരമപദം, ആ ശാശ്വതമായിട്ടുള്ള ഒരു ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അവർക്ക് വീണ്ടും വീണ്ടും ഈ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവർ വീണ്ടും എത്തുന്നു. അവർ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ തന്നെ നിരന്തരം ഓരോരോ ലോകങ്ങളിൽ പല തരത്തിലുള്ള ലോകങ്ങളിൽ ഇങ്ങനെ മാറി മാറി പല പല ശരീരം സ്വീകരിച്ച് ഇങ്ങനെ ഇവിടെ തന്നെ കഴിഞ്ഞുകൂടേണ്ടി വരുമെന്ന് പറയുകയാണ്. അവിശ്വാസികൾക്ക് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വിശ്വാസമാകട്ടെ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നിന്ന് ഉളവാകേണ്ടതാണ്. അപ്പം ഒരു ഭക്തനിലൂടെയാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ആ ഭഗവാനിലുള്ള വിശ്വാസം നമുക്ക് ഊട്ടി ഉറപ്പിക്കാൻ സാധിക്കുന്നത് ഒരു ഭക്തനിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ എന്താണ് വിശ്വാസം എന്നിവിടെ ചോദിക്കുന്നു. അപ്പം കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയുമെന്ന ഉറച്ച ബോധം തന്നെയാണ് വിശ്വാസം. അപ്പം വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഭഗവാനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നത് കൊണ്ട് നമുക്ക് ആ പരിപൂർണത നേടാൻ കഴിയും എന്നുള്ള ഉറച്ച ബോധത്തിനെയാണ് ഇവിടെ വിശ്വാസം എന്ന് പറയുന്നത്. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലുകളും ഇലകളും സംതൃപ്തി അടയുന്നത് പോലെ. അപ്പം നമ്മൾ ശരിക്കും ആ വൃക്ഷത്തിന്റെ ചോട്ടിൽ വെള്ളം ഒഴിച്ചെങ്കിൽ മാത്രമേ അതിന്റെ എല്ലായിടത്തേക്കും ആ വെള്ളം ഒഴിക്കുന്നതിന്റെ ഗുണം എല്ലായിടത്തേക്കും എത്തുകയുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് കൃഷ്ണാവബോധ പ്രവർത്തകരിൽ 3 തരക്കാരുണ്ട് എന്ന് പറയുകയാണ്. അപ്പം 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് കൃഷ്ണാവബോധത്തിൽ പറയുന്നുണ്ടെന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിനാം മത്സാനി സർവഭൂതാനി നചഹം തേഷ്വവസ്ഥിതഃ. അവ്യക്ത രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഭഗവാൻ ഇവിടെ ഭഗവാനെ കുറിച്ച് പറയുകയാണ്. അവ്യക്തമായിട്ടുള്ള രൂപത്തില് ഭഗവാനെ നമുക്കിവിടെ ഭഗവാന്റെ രൂപം എന്താണ്? അവ്യക്തമായിട്ടുള്ള ഭഗവാൻ ഓരോന്നിലും ഭഗവാന്റെ പ്രാതിനിധ്യം ഉണ്ട് അല്ലെ? അപ്പൊ പ്രപഞ്ചമെമ്പാടും ഉണ്ട് ഭഗവാന്റെ വിഭൂതി യോഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം മുന്നുള്ള അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, ഞാൻ ചന്ദ്രനാകുന്നു, ഞാൻ സൂര്യൻ ഞാനാകുന്നു എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. ജലത്തിലെ രസം ഞാനാകുന്നു, പുരുഷനിലെ പൗരുഷൻ ഞാനാകുന്നു എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അതുപോലെ ഭഗവാൻ ഓരോന്നിലും ഉൾപ്പോകി നിൽക്കുന്നു. എല്ലാ ഭൂതങ്ങളും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. ഭൂതങ്ങൾ എല്ലാ സർവ്വ ജീവജാലങ്ങളും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു, ഞാൻ അവയിലല്ല എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. നച മത്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃന്ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവന. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല, എന്റെ യോഗ പ്രഭാവം. അത് ഒരേ സമയം ഭഗവാൻ പറയുകയാണ്, എന്താണ്? എല്ലാ ജീവജാലങ്ങളും എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഞാൻ അവയിലല്ല എന്ന് പറയുന്നു. എന്നിട്ട് ഭഗവാൻ പറയുന്നു, സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല, എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ ഒരേ സമയം ഭഗവാൻ ഇവിടെ ഉണ്ട് തന്നെ, എന്നാൽ ഭഗവാൻ ഇവിടെ ഇല്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എന്നിട്ട് ഭഗവാൻ പറയുന്നു, ഞാൻ ഇവിടെ എല്ലാം സർവ്വവ്യാപിയുമാണ്, ഞാനാണ് ഈ സർവ്വഭൂതങ്ങളെ സൃഷ്ടിച്ച് ഈ ലോകത്തിനെയൊക്കെ സൃഷ്ടിച്ച് അതിനെ പരിപാലിക്കുന്നത് ഞാനാണെങ്കിലും ഞാൻ ഈ ഒരു പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമേ അല്ല ഞാൻ എന്ന് പറയുന്നു ഭഗവാൻ എന്ന് പറയുകയാണ്. മറിച്ച് ഞാൻ ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണെന്ന് പറയുന്നു. അപ്പൊ അതിനെ മനസ്സിലാക്കി എടുക്കണമെങ്കിൽ
കുറച്ച് ഒരു ശ്രദ്ധ വേണം. അപ്പൊ ഒരേ സമയം ഭഗവാൻ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞു, ഇവിടെ ഇല്ലെന്നും പറയുന്നു. ഒരേ സമയം ഭഗവാനിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നതെന്നും പറയുന്നു, എന്നാൽ മറിച്ച് അവ എന്നിലല്ല എന്നും പറയുന്നു. അപ്പം അത് എന്താണ്, ഭഗവാന്റെ രൂപവിസ്തരണങ്ങളും ഭഗവാൻ വേറെ തന്നെയായിട്ട് ഭഗവാന്റെ ധാമത്തിൽ ഇരിക്കുമ്പോഴും ഭഗവാൻ ഓരോ വിസ്തരണങ്ങൾ എടുത്തിട്ടുണ്ട്. ആ വിസ്തരണങ്ങളിലൂടെയാണ് ഭഗവാന് എല്ലാ കർമ്മങ്ങളും ഇതെല്ലാം ചെയ്ത് ജീവജാലങ്ങളെ നിലനിർത്തുന്നതും എന്താണ് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നതും പ്രപഞ്ചത്തെ നിലനിർത്താൻ വേണ്ടുന്ന ഓരോ കർമ്മങ്ങളും ചെയ്യുന്നതും ഭഗവാന്റെ ഓരോ രൂപവിസ്തരണങ്ങളിൽ കൂടിയാണ്. അപ്പം എല്ലാറ്റിന്റെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമേ അല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പം ഭൂഗോള തോളിൽ ചുമന്നുകൊണ്ട് നിൽക്കുന്ന അറ്റ്ലസിന്റെ ചിത്രം പലരും കണ്ടിരിക്കും. അപ്പം ഭൂമണ്ഡലമാകുന്ന ഈ ഭാരം തോളിൽ എടുത്തുകൊണ്ട് അയാൾ നന്നേ ക്ഷീണിച്ചിട്ടുണ്ടെന്ന് തോന്നും. അത്തരം ഒരു രൂപമാണ് കൃഷ്ണന്റേതെന്ന് നമ്മൾ സങ്കല്പിച്ചുകൂടാ. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഞാൻ അവയിലല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ്. ആ അന്തരീക്ഷമാകട്ടെ ഭഗവാന്റെ ശക്തിയുമാണ്. അതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പം കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ചാൽ മാത്രം മതി. എങ്ങനെയാണ് ഇതെല്ലാം ചെയ്തതെന്ന് നമുക്ക് ഊഹിക്കാൻ കൂടി സാധിക്കാത്ത വിധത്തിൽ ഭംഗിയായിട്ട് ഭഗവാൻ അത് നിർവഹിക്കപ്പെടും. അപ്പം അന്തരീക്ഷത്തിലെ ഗ്രഹവ്യൂഹങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. അപ്പം ഒരു ഗ്രഹം ഒരു ഗ്രഹത്തിനോട് കൂട്ടിമുട്ടാതെ വളരെ കൃത്യമായ രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടിയാണ് ഭഗവാൻ ഈ ഭൗതിക ലോകത്തെ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഭഗവാൻ ഈ ലോകത്തെ നിർമ്മിച്ച് എന്താണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം അതാണ് പറയുന്നത്, ഭഗവാന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ചാൽ മാത്രം മതി. ഭഗവാന്റെ ഒരു സങ്കല്പ ശക്തി കൊണ്ട് തന്നെ ഭഗവാന് അത് എല്ലാം സാധ്യമാകും എന്ന് പറയുകയാണ്. എന്നിട്ടും ഭഗവാൻ അതിനെല്ലാം അതീതനായിട്ട് വർത്തിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അടുത്ത 6ാമത്തെ ശ്ലോകം. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മത്താനീത്യുപധാരയാം. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം നമ്മൾ നേരത്തെ ബ്രഹ്മദേവന്റെ ഇത് പറഞ്ഞായിരുന്നു. ബ്രഹ്മദേവന്റെ ഒരു പകല് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ ബ്രഹ്മദേവന് നാശം സംഭവിക്കുന്നു. അതുപോലെ തന്നെ സർവ്വ ജീവജാലങ്ങൾക്ക് നാശം സംഭവിക്കുന്നു ബ്രഹ്മദേവന്റെ രാത്രിയാകുമ്പോൾ. അപ്പൊ എല്ലാം ഭഗവാനിൽ വിശ്രമിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അതുപോലെ തന്നെ ഭഗവാൻ പറയുന്നു ഇവിടെ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ്. അപ്പം വായു എന്ന് പറയുന്നതാണ് കാറ്റ് അല്ലെ. അപ്പൊ ആ കാറ്റ് ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ അത് എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്. കാറ്റില്ലാത്ത ഒരിടം പോലും ഇല്ല, ഒരു ഇഞ്ച് സ്ഥലം പോലും ഇല്ല. അപ്പം ഈ ഭീമമായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ് ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു എന്നത് ഒരു സാധാരണ മനുഷ്യന് ഒരിക്കലും ഊഹിക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ കണ്ണില് ഈ പ്രത്യക്ഷ പ്രപഞ്ചം വളരെ വലുതാണ്. പക്ഷെ ആ പ്രപഞ്ചത്തെ പോലും ഭഗവാന്റെ ശരീരത്തിലാണ് നിലനിൽക്കുന്നത്. ഭഗവാന്റെ നാഭീപത്മത്തിലുള്ള ഭഗവാന്റെ പുക്കിൾത്തണ്ടിലാണ് ഈ 14 ലോകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ വിഷ്ണു രൂപങ്ങളിലുള്ള ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭീപത്മത്തിലാണ് ഈ 14 ലോകങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഭഗവാന് ഈ ലോകം ഇത്രയും, നമ്മുടെ കാഴ്ചപ്പാടിൽ ഈ ലോകമാണ് ഏറ്റവും വലുത്. അപ്പൊ അങ്ങനെയുള്ള ഈ വലിയ ഈ ബ്രഹ്മാണ്ടം പോലെയുള്ള ഈ ലോകം ഭഗവാനിൽ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നമ്മളെപ്പോലെ വളരെ പരിമിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുള്ള മനുഷ്യർക്ക് ഒരിക്കലും ഊഹിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കുടി പോലും ഇളകുന്നില്ല. ആ ഇച്ഛാശക്തിക്ക് അധീനപ്പെട്ടിട്ടാണ് ഏതൊന്നിന്റെയും പ്രവർത്തനം, ജീവജാലങ്ങളുടെയും സ്ഥിതികളുടെയും സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളൊക്കെ നടക്കുന്ന എന്താണ്, ഭഗവാന്റെ ഇച്ഛ കൊണ്ടും ഭഗവാന്റെ സങ്കല്പം ശക്തി കൊണ്ടും മാത്രമാണ് ഇതെല്ലാം നടക്കുന്നത് എന്ന് പറയുന്നു. അപ്പം അടുത്ത 7ാമത്തെ ശ്ലോകം. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനേ കൽപാദോ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പം ബ്രഹ്മദേവന്റെ ഒരു പകലും രാത്രിയും, അതായത് ബ്രഹ്മദേവന്റെ ഒരു പകലിലാണ് ഈ ഇതെല്ലാം സൃഷ്ടികളെല്ലാം നടക്കുന്നത്. അപ്പം അതിന്റെ ബ്രഹ്മദേവന് രാത്രിയാകുമ്പോൾ രാത്രിയാകുമ്പോൾ എല്ലാ ജീവജാലങ്ങളും നശിച്ചിട്ട് അവയെല്ലാം ഭഗവാനിൽ വിശ്രമിക്കുകയാണ്. ഭഗവാനിൽ വിശ്രമിക്കുന്നു. അതാണ് പറയുന്നത് ഭൗതിക ആവിർഭാവങ്ങളെല്ലാം. അതാണ് ഓരോ കൽപ്പത്തിന്റെ അവസാനത്തിൽ, ഓരോ 1000 യുഗങ്ങളും കഴിഞ്ഞു കഴിയുമ്പോൾ, ഒരു കൽപ്പം കഴിഞ്ഞു കഴിയുമ്പോൾ ഈ ഭൗതിക ആവിർഭാവങ്ങളൊക്കെ ആരിലാണ് പ്രവേശിക്കുന്നത്? അതെല്ലാം ഭഗവാനിൽ ഇങ്ങനെ വിലയം പ്രാപിച്ച് വിശ്രമിക്കും അവിടെ. എന്നിട്ട് അടുത്ത കൽപ്പം ആരംഭിക്കുക. അടുത്ത ബ്രഹ്മദിനം, ബ്രഹ്മാവിന്റെ ഒരു പകൽ ആരംഭിക്കുമ്പോൾ വീണ്ടും ഭഗവാന്റെ ശക്തിയാൽ ഭഗവാൻ അവനെയെല്ലാം വീണ്ടും സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ കൽപ്പാവസാനം എന്നത് ബ്രഹ്മാവിന്റെ മൃത്യുവിനെയാണ് കുറിക്കുന്നത്. 1 നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ജീവിതകാലം. അതിന്റെ ഓരോ പകലും ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടതാണ്. അപ്പൊ 100 വത്സരങ്ങൾ തികഞ്ഞ് ബ്രഹ്മാവ് മരണമടയുമ്പോൾ പ്രളയം ഉണ്ടാകുന്നു. ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ശക്തി ഭഗവാനിൽ തന്നെ പ്രാപിക്കുന്നു എന്നർത്ഥം.
8ാമത്തെ ശ്ലോകം. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃതസ്നം അവശം പ്രകൃതിർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പം ഭഗവാൻ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഈ പ്രപഞ്ച പ്രവർത്തനം ഒക്കെ നടക്കുന്നത് ആരുടെ അധീനതയിലാണ്? ഭഗവാന്റെ അധീനതയിലാണ്. ഇതെല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്, ഉറവിടമേ ഭഗവാനാണ്. അപ്പം ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ഓരോ രൂപവിസ്തരണങ്ങളിലൂടെ 3 വിഷ്ണു രൂപങ്ങളിലൂടെയാണ് ഭഗവാൻ ഇതെല്ലാം സൃഷ്ടിയെല്ലാം ചെയ്യുന്നത്. അപ്പം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മാത്രമാണ് ഇത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാന്റെ ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴാണ് ആ പ്രപഞ്ചങ്ങളെല്ലാം ഉണ്ടാവുകയും ഭഗവാന്റെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അത് എല്ലാം തിരോഭവിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഒരു ശ്വാസോച്ഛ്വാസങ്ങളിലൂടെയാണ് ഭഗവാന്റെ ആ സങ്കല്പ ശക്തി കൊണ്ടാണ് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തെ നിലനിർത്തുകയും ഒരേ സമയം അതിന് നാശം ആവിർഭവിക്കുകയും തിരോഭാവവും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പം ഭഗവാന്റെ അധമശക്തിയുടെ ആവിഷ്കാരമാണ് പ്രപഞ്ചം. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്താണ്? ജീവാത്മാക്കളാണ്. അപ്പം ഭഗവാന്റെ അധമശക്തിയാണ് ഈ പ്രത്യക്ഷ പ്രപഞ്ചം. ഭഗവാന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള ശക്തികളാണ് ജീവാത്മാക്കള്. അപ്പം ഭഗവാന്റെ ആദി പുരുഷാവതാരമായ മഹാവിഷ്ണു കാരണ സമുദ്രത്തിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്ന് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പം ഭഗവാന്റെ ഒരു ഉച്ഛ്വാസത്തിൽ നിന്ന് എണ്ണമറ്റിട്ടുള്ള ബ്രഹ്മാണ്ടങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഭൂഗോളങ്ങൾ ഇങ്ങനെ സൃഷ്ടിക്കുകയാണ്. ഭഗവാന്റെ ഒരു ശ്വാസത്തിൽ നിന്ന് തന്നെ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദക സായി വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വീണ്ടും പ്രവേശിക്കുന്നു. അങ്ങനെയാണ് ഓരോ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പം വിവിധ ജീവാത്മാക്കളുടെ വാസനകൾക്ക് അനുയോജ്യമായാണ് സൃഷ്ടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അതിൽ പെട്ടുപോകുന്നില്ല. അപ്പം ഓരോ ജീവാത്മാക്കളും അവരവരുടെ കർമ്മങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് ഓരോ കർമ്മങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അവരവരുടെ വാസനാബലത്തിനനുസരിച്ചിട്ടാണ് അതിനനുയോജ്യമായിട്ടാണ് ഭഗവാൻ സൃഷ്ടി നടത്തുന്നത്. അപ്പം ഭഗവാൻ അതിലൊന്നും പെടുന്നില്ല. ഭഗവാൻ അതിൽ നിന്നെല്ലാം വിട്ട് വേറെ തന്നെയായിട്ടാണ് നിൽക്കുന്നത്. ഇത് ഭഗവാന്റെ സൃഷ്ടി മാത്രമാണ്. ഭഗവാന്റെ സൃഷ്ടിയിലൊന്നും ഭഗവാൻ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ രൂപവിസ്തരണം എടുക്കുന്നു. ഭഗവാൻ ഓരോന്നിലും ഉൾപ്പോയി നിൽക്കുന്നുവെങ്കിലും ഇവിടെയുള്ള ഒന്നിലും ഒരു മായയ്ക്കും ഭഗവാൻ അധീനപ്പെട്ടു പോകുന്നില്ല. ജീവാത്മാക്കളെ പോലെ അധീനപ്പെട്ടു പോകുന്നില്ല. ഭഗവാൻ അതിനൊക്കെ അതീതനാണ്. 9ാമത്തെ ശ്ലോകം. നച്ച മാം താനി കർമാണി നിബധ്ന ഇതിനകത്ത് തെറ്റാണ് കൊടുത്തത്. നിബ്നന്തി എന്നാണ്, ഇത് തെറ്റാണ്. നിബധ്നന്തി ധനഞ്ജയാം ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പോ ഭഗവാൻ കർമ്മങ്ങൾക്കെല്ലാം അതീതനാണ്. കർമ്മ നിയമമേ കൊണ്ടുവന്നത് ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ അതൊന്നും ബാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് കർമ്മഫലങ്ങളൊക്കെ ഭഗവാൻ അർപ്പിക്കാൻ പറയുന്നത്. ഒരു കർമ്മത്തിന്റെ ഫലവും ഭഗവാനെ ബാധിക്കില്ല. കർമ്മങ്ങൾക്കൊന്നും തന്നെ ഭഗവാനെ ബന്ധിക്കുവാനും സാധിക്കില്ല. കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നത് ആരാണ്? ജീവാത്മാക്കളാണ് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നത്. ഭഗവാൻ എന്തുകൊണ്ടാണ് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നത്? ഭഗവാന് ഭൗതിക ആഗ്രഹങ്ങളില്ല. ഭഗവാൻ ഭൗതികതയ്ക്കും അതീതനാണ്. ഭഗവാൻ ഒന്നുമേ ആഗ്രഹിക്കേണ്ടതായിട്ടില്ല. എല്ലാം ഭഗവാന്റെയാണ്. ഈ സ്വത്തും ഈ ഭൂമി ഈ ബ്രഹ്മാണ്ടങ്ങളും എല്ലാം ഭഗവാന്റെയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്താ? സ്വയം ആനന്ദമയമാണ്. ഭഗവാൻ സ്വയം ആനന്ദിക്കുന്നു. നമുക്കൊക്കെ ആനന്ദിക്കണമെങ്കിൽ എന്തിന്റെങ്കിലുമൊക്കെ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണം, എന്തെങ്കിലും നമുക്ക് സ്വയം ആനന്ദിക്കാൻ കഴിയുള്ളൂ. ഭഗവാൻ അതിന്റെ ആവശ്യമില്ല. ഭഗവാൻ സ്വയം ആനന്ദിക്കുന്നു. സ്വയം ആത്മാവിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഭഗവാന് കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഭഗവാന് ഒരു ഭൗതിക പ്രവർത്തനങ്ങളും ചെയ്യേണ്ടതില്ല. നിന്നെ ചെയ്തു എന്ന് തോന്നിയാലും ഭഗവാൻ അതിനൊന്നും മനസ്സുകൊണ്ട് ഉദാസീനനെ പോലെയാണ്. ഭഗവാൻ അതിന്റെ ഒന്നും കർമ്മഫലത്തിൽ താല്പര്യം എടുക്കുന്നില്ല. കർമ്മഫലേച്ഛ ഇല്ലാതെയാണ് ഭഗവാൻ അതിന് ഉദാസീനനെ പോലെയാണ് ആ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പൊ ജീവാത്മാക്കൾ താന്താങ്ങളുടെ മുൻകർമ്മങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ജീവഗണങ്ങളിൽ പിറവിയെടുക്കുന്നു. ഇക്കാര്യത്തിൽ ഭഗവാൻ ഒരിക്കലും ഇടപെടാറില്ല. അപ്പം ഭഗവാനെ കുറിച്ച് ഒരാളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാൾക്കത് വിശ്വസിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അയാളത് വിശ്വസിക്കുള്ളൂ. പുനർജന്മം ഉണ്ട് നമുക്ക്, നമ്മൾ ആത്മാവാണ്, നമ്മൾ ശരീരമല്ല. എന്നാൽ ഈ ശരീരം ഉപയോഗിച്ച് വേണം നമ്മൾ ആത്മാവിനെ രക്ഷിക്കുവാനായിട്ട്. നമ്മൾ ഈ ശരീരത്തിലല്ല കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്, ആത്മാവിനാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. ആത്മാവിനെ ശാശ്വതമായ ലോകത്തിലേക്ക് എത്തിക്കണം, അതിന് ഭഗവാനെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ നാമം എപ്പോഴും ജപിക്കണം, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഫലം ഉണ്ടാവാൻ ആസക്തി ചിന്തിക്കരുത് എന്നൊക്കെ പറഞ്ഞാലൊന്നും
അത് എല്ലാവരും അത് കണക്കിലെടുക്കില്ല. പലരും അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് അതിനെ പുച്ഛിച്ചു തള്ളുക അല്ലെങ്കിൽ അതിനെ വിശ്വസിക്കാതിരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താണ്, അവർക്ക് അവരവരുടെ അവരുടെ ആ കർമ്മഫലത്തിനനുസരിച്ച് അവരുടെ വാസന കൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ളൊരു ബുദ്ധി വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് എന്താണ്, അവർക്ക് വീണ്ടും വീണ്ടും ഈ ലോകത്തിൽ തന്നെ കഴിഞ്ഞുകൂടാനുള്ള അവസരം ഭഗവാൻ നൽകുകയാണ്. കാരണം അവർക്ക് ബുദ്ധി കൊടുത്തിട്ടുണ്ട്, ചിന്ത കൊടുത്തിട്ടുണ്ട്, കണ്ടും കേട്ടും മനസ്സിലാക്കാനുള്ള എല്ലാവിധ ഇന്ദ്രിയങ്ങളും ഭഗവാൻ അവർക്ക് നൽകിയിട്ടുണ്ട്. അപ്പം അറിവുള്ള ഒരാള് വന്ന് പറഞ്ഞു കൊടുക്കുന്നു, ഇങ്ങനെയല്ല കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണ്, ഭഗവാനാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ളത്, ഭഗവാനെ അറിയുകയാണ്, ഭഗവാനെ അറിയുന്നതിലൂടെ മാത്രമേ നമുക്ക് ഈ ലോകത്തു നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ജന്മമൃത്യു ജരാവ്യാധിയിൽ കുടുങ്ങി ഇങ്ങനെ ദുഃഖങ്ങളിൽ മുഴുകി ഇങ്ങനെ നമ്മൾ ഈ ലോകത്ത് തന്നെ മരിച്ച് ജനിച്ച് ഇങ്ങനെ പോകേണ്ടി വരും എന്ന് പറയുമ്പോൾ അതൊക്കെ വെറും പൊട്ടക്കഥകളാണെങ്കിൽ, അതൊക്കെ വെറും അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ശരി, നിന്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഭഗവാൻ പറയും. ഭഗവാൻ അതിൽ ഇടപെടില്ല. കാരണം എത്ര പറഞ്ഞാലും അവർക്ക് അവരുടെ വിശ്വാസത്തിൽ നിന്ന് അവർ മാറാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഭഗവാൻ പരമാത്മരൂപേണ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിലും ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതുപോലെ ചിന്തിക്കുവാനും വിശ്വസിക്കുവാനും പ്രവർത്തിക്കുവാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരാൾക്ക് ഭഗവാനിൽ വിശ്വാസമില്ലെങ്കിൽ അയാളുടെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഭഗവാൻ കൊടുക്കുന്നു. അതിനനുസരിച്ച് അയാൾ പല കർമ്മങ്ങളും ചെയ്യും. അതിന്റെ റിസൾട്ടും അയാൾ തന്നെ അനുഭവിക്കണം. അതിന് ഭഗവാൻ ഒരിക്കലും ഉത്തരവാദിയല്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ താല്പര്യമുള്ളവരെ ഭഗവാൻ അതിനു വേണ്ടുന്ന അവസരങ്ങൾ കൂടുതൽ നൽകി, അവരുടെ ബുദ്ധിക്ക് കൂടുതൽ തെളിച്ചം നൽകി, കൂടുതൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നൽകേണ്ട എല്ലാ അവസരങ്ങളും ഭഗവാൻ അങ്ങനെയുള്ള വ്യക്തികൾക്ക് നൽകുകയും ചെയ്യും. അപ്പം 10ാമത്തെ ശ്ലോകം, മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ ചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അപ്പം മയാ അധ്യക്ഷേണ പ്രകൃതി, അധ്യക്ഷനായ അധിഷ്ഠാവായ മയാ എന്നാൽ എന്റെ അധ്യക്ഷതയിൽ, ഞാൻ നിമിത്തം, അതായത് ഭഗവാന്റെ അധ്യക്ഷതയിലാണ് ഈ സൃഷ്ടി ഇതെല്ലാം നടക്കുന്നതെന്ന് പറയാം. ഹേ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്താണ്, എന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നത്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഈ ഭൗതിക പ്രകൃതി, ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നാണ് ഈ ഭൗതിക പ്രകൃതി, ജീവാത്മാക്കളെല്ലാം. അപ്പം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഈ ഭൗതിക പ്രകൃതി ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നത്. സൃഷ്ടിക്കുന്നത് എന്താണ്, ഓരോ ജീവാത്മാക്കളുടെയും വാസനയ്ക്ക് അനുസരിച്ചിട്ട്, അവരുടെ ആ ഒരു വാസനാബലത്തിനനുസരിച്ചിട്ടാണ് ആ ഒരു സാഹചര്യം ഭഗവാൻ, അവർക്ക് ഏതെല്ലാം സാഹചര്യത്തിലാണ് ഓരോരുത്തരും ജന്മം എടുക്കേണ്ടത്, അതിനനുസരിച്ചിട്ടാണ് ഭഗവാൻ ഓരോ സൃഷ്ടികളും നടക്കുന്നത്. അപ്പം ഈ നിയമം അനുസരിച്ച് ഈ പ്രപഞ്ച ഭൗതിക പ്രകൃതിയുടെ ഈ നിയമം അനുസരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്നാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവയുടെ ആത്യന്തിക നിയന്ത്രണം അദ്ദേഹത്തിൻ്റെതാണെന്ന് പറയുന്നത്. അപ്പം ഭഗവാന് ഈ പ്രത്യക്ഷ പ്രപഞ്ചം എല്ലാം സൃഷ്ടിച്ചതും നിലനിർത്തി പോരുന്നതും ഭഗവാൻ ആയതുകൊണ്ട് തന്നെ ഭഗവാൻ ഇവിടെ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്യും. എന്നാൽ ഭഗവാൻ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും അകന്ന് തന്റെ ധാമത്തിൽ തന്നെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. ഭഗവാന്റെ കടാക്ഷത്താൽ ഭൗതിക പ്രകൃതി ഗർഭത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ പ്രകൃതി ഗർഭത്തിൽ സർവ്വജീവഗണങ്ങളുടെയും ബീജവാപം ചെയ്യുന്നു. മുൻജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ചായിരിക്കും അവയോരോന്നും ഓരോ വർഗത്തിലും ആകൃതിയിലും പിറക്കുന്നത്. അപ്പം അത് തന്നെയാണ് ഇപ്പൊ പറഞ്ഞത്. പൂർവ്വജന്മത്ത് ഓരോ ജീവാത്മാക്കളും ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുസരിച്ച് അവർക്ക് എവിടെയാണ് ജനിക്കേണ്ടത്, എങ്ങനെയുള്ള സാഹചര്യത്തിൽ ജനിക്കണം, ഏത് ശരീരമാണ് അവർ സ്വീകരിക്കേണ്ടത്, എന്താണ് ഉപരിലോകങ്ങളിലേക്ക് പോകണോ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ അവരവര് പൂർവ്വജന്മത്തിൽ ചെയ്തിട്ടുള്ള അവരുടെ കർമ്മ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടാണ് അവര് ജന്മം എടുക്കുന്നത്. അപ്പം ഭൗതിക പ്രകൃതിക്ക് ഭഗവാന്റെ അനുസരണ പ്രകാരം മാത്രമേ, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അല്ലാതെ സ്വന്തമായിട്ടൊന്നും ഭൗതിക പ്രകൃതിക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. എല്ലാം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മാത്രമാണ് എല്ലാ കർമ്മങ്ങളും ഈ ഭൗതിക ലോകത്ത് നടക്കുന്ന, ജീവാത്മാക്കളുടെ ജനനവും മരണവും എല്ലാം നടക്കുന്നത് ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ്. അപ്പൊ ഭഗവാൻ സൃഷ്ടിക്ക് നടത്തുന്നത് എങ്ങനെയാണ്, ജീവാത്മാക്കളുടെ കർമ്മത്തിന്റെ വാസനയ്ക്കനുസരിച്ചിട്ടാണ്. അടുത്തത് ശ്ലോകം, അവജാനന്തി മാമൂഢാം മാനുഷിം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പം മനുഷ്യരൂപത്തിൽ ഭഗവാനെ കാണുമ്പം സാധാരണ മനുഷ്യർ വിചാരിക്കും നമ്മളെ പോലെയുള്ള ഒരു സാധാരണ മനുഷ്യനാണെന്ന്. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാ ഭഗവത്ഗീത പോലുള്ള ഒരു ജ്ഞാനം പറയാനായിട്ട് സാധിക്കുക? ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ അവതരിച്ചപ്പം ഭഗവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെ ആർക്കാണ് അനുകരിക്കാൻ സാധിക്കുന്നത്?
അതിന്റെ ആ കർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവത്തെ ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു സാധാരണ മനുഷ്യൻ ഒരിക്കലും പ്രത്യേകിച്ച് ഒരു വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിക്ക് ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല. പറഞ്ഞു കൊടുത്താലും അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. ഭക്തന്മാർക്കും അത്രമേലെ ഭഗവാനെ സദാ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാർക്ക് തന്നെ ഭഗവാന്റെ കാരണം കൊണ്ടാണ് അതെല്ലാം വെളിവാകുന്നത്. അപ്പം പിന്നെ എങ്ങനെയാണ് ഒരു സാധാരണക്കാർക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പറയുന്നു ഇവിടെ. അപ്പം ഭഗവാൻ എന്താണ്? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാൻ വെറും ഒരു മനുഷ്യനാകാൻ വയ്യ. അപ്പൊ ഒരു പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും സൃഷ്ടിയുടെ സ്ഥിതിയും സംഹാരങ്ങളെയും ഒക്കെ നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് സാധാരണ മനുഷ്യനാവുക? അപ്പം ഭഗവാനെ ഒരിക്കലും ഒരു മനുഷ്യനായിട്ട് കാണരുത്. ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ, ഭഗവാന്റെ ആദിമ രൂപം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ രൂപമാണ്. അപ്പൊ ആ രൂപത്തിലാണ് ഭഗവാൻ നേരിട്ട് അവതരിച്ചിരിക്കുന്നത്. അതൊരിക്കലും ഒരു അവതാരമല്ല. ഭഗവാൻ അവതാരിയാണ്. ഭഗവാൻ നേരിട്ട് ഭൂമിയിലേക്ക് വന്നതാണ് ഭഗവാന്റെ ഗോലോകധാമത്തിൽ നിന്ന്. മറ്റു രൂപങ്ങളെല്ലാം ഭഗവാന്റെ രൂപവിസ്തരണങ്ങളാണ്. 3 വിഷ്ണു രൂപങ്ങളും എന്താണ് സംകർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നൊക്കെ പറയുന്നത് ഭഗവാന്റെ ചതുർവ്യൂഹ വിസ്തരണങ്ങള്. അപ്പൊ അതിലൂടെയൊക്കെയാണ് ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്. അപ്പം ഭഗവാനെ വെറും ഒരു കരുത്തേറിയ ഒരു മനുഷ്യനാണെന്ന് മാത്രം കരുതുന്ന മൂഢന്മാര് പലരുമുണ്ട്. ഭഗവാനെ ഒരു വിശ്വത്തിന്റെ ഗുരുവായിട്ട് കാണുന്നവരുണ്ട്, വെറും ഒരു മനുഷ്യനായിട്ട് മാത്രം കരുതുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു അസാമാന്യമായിട്ടുള്ള ഒരു കഴിവുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നവരുണ്ട്. ഇങ്ങനെ ഉണ്ട്. അതൊക്കെ വെറും മൂഢത്തരവും അങ്ങനെയുള്ളവരെ ദർശിക്കാൻ പോലും പാടില്ലെന്നാ പറയുന്നത്. ഒരു ഭക്തൻ ഭഗവാനെ അങ്ങനെ കാണുന്ന, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത, ഇത്തരത്തിൽ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ ദർശിക്കുക പോലും ചെയ്യില്ല. അത് തന്നെ മഹാപാപമാണെന്നാ പറയുന്നത്. അപ്പൊ അത്രയും പരിശുദ്ധനും നിഷ്കളങ്കനുമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അത്രയും പരിശുദ്ധനാണ് ഭഗവാൻ. ഭഗവാൻ അതീന്ദ്രിയനാണ്, അതീന്ദ്രിയ ശരീരമാണ്. അദ്ദേഹം അത്രയും നിഷ്കളങ്കനാണ്, അത്രയും കാരുണ്യമുണ്ട് തന്റെ ജീവാത്മാക്കളോട്. ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പം ഭഗവാന്റെ കാരുണ്യം, അതിന്റെ തലങ്ങളും നമുക്കൊരിക്കലും അളക്കാനായിട്ട് സാധിക്കില്ല. അപ്പം അർജുനന്റെ സഖാവായും കുരുക്ഷേത്ര യുദ്ധത്തിൽപ്പെട്ട രാജ്യതന്ത്രജ്ഞനായും മനുഷ്യരെ പോലെ ഭഗവാൻ അഭിനയിക്കുന്നതാണ്. ഭഗവാന്റെ നാടകമാണിതെല്ലാം. എന്നാൽ ആ ശരീരം സച്ചിദാനന്ദമയമാണ്. കൃഷ്ണനെ വെറും ഒരു മനുഷ്യനാണെന്ന് കണക്കാക്കാൻ ഒരു മൂഢന് മാത്രമേ കഴിയുള്ളൂ. സത്ത്, ചിത്ത്, ആനന്ദം എന്നിവയുടെ പ്രതീകമാണ് ഭഗവാൻ. അപ്പം എപ്പോഴും നിലനിൽക്കുന്നു, ശാശ്വതനാണ്, എല്ലാത്തിന്റെ ജ്ഞാനവും ഉറവിടവുമാണ് ഭഗവാൻ. അപ്പൊ അതാണ് സത്ത്, ചിത്ത്, ആനന്ദം എന്ന് പറയുന്നത്. അപ്പം എന്നിവയുടെ പ്രതീകമാണ് കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അങ്ങനെയുള്ള മൂഢന്മാർക്ക് ഒരിക്കലും അറിഞ്ഞുകൂടാ. അവർക്ക് സത്തെന്താ, ചിത്തെന്താ, ആനന്ദം എന്താന്നൊന്നും അവർക്ക് അറിയില്ല. അങ്ങനെ ഒരു വാക്കുകളെ അവർ കേട്ടിട്ടില്ല. ഇങ്ങനെ ഭഗവാൻ ഭഗവാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദേവന്മാരെയും ഭഗവാൻ എന്ന പദം ഉപയോഗിച്ച് വിളിക്കുന്നു. അപ്പം ദേവന്മാരൊന്നും ഭഗവാന് തുല്യരല്ല. പക്ഷെ എന്നാൽ കൃഷ്ണനെ പോലെയാണ് മറ്റു ദേവന്മാരെയും കരുതുന്ന മൂഢന്മാരും ഉണ്ടെന്ന് കഴിഞ്ഞ ശ്ലോകങ്ങളിൽ മനസ്സിലാക്കിയിരുന്നു നമ്മൾ. അപ്പം ഭഗവാന്റെ അന്തരംഗ ശക്തി, അതായത് രാധാറാണിയുടെ പ്രത്യക്ഷീഭാവമാണ് ഭൗതിക ലോകത്തിലേക്കുള്ള ഭഗവാന്റെ അവതാരം. അപ്പം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രത്യക്ഷീഭാവമാണ് ഭൗതിക ലോകത്തിലേക്കുള്ള ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത്. അപ്പം ഭൗതിക ശക്തിയുടെ സ്വാധീനതാ വലയത്തിൽ നിന്ന് രക്ഷപ്പെടാനാവുമെങ്കിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ ശരീരം എങ്ങനെ നമ്മുടേതുപോലെ ഭൗതികമായിട്ടുള്ള ഒന്നാകും? അപ്പം അതായത് നമ്മളെ പോലുള്ള ജീവാത്മാക്കളെ ഈ ഭൗതികതയുടെ സ്വാധീന വലയത്തിൽ നിന്ന് രക്ഷിക്കാൻ ഭഗവാന് സാധിക്കുമെങ്കിൽ, ഭഗവാന് അതിനതീതനായിട്ടുള്ള ഒരു വ്യക്തിക്കല്ലേ ഈ ഭൗതികതയുടെ വലയത്തിൽ നിന്ന്, ഈ ഭൗതികതയുടെ കുടുക്കിൽ നിന്ന് അതീതനായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്കല്ലേ ഈ ഭൗതികതയിൽ പെട്ടുപോയ ആൾക്കാരെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പം ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ ശരീരം എങ്ങനെ നമ്മുടേത് പോലുള്ള ഭൗതികമായി ഒന്നാകും എന്ന് ചോദിക്കണം. അപ്പം ഭഗവാനെ ഒരു സാധാരണ ഒരു മനുഷ്യനായിട്ട്, ഒരു ഭൗതിക മനുഷ്യനായിട്ട് മാത്രം കാണുകയാണെങ്കിൽ, നമ്മളെ പോലെയുള്ള ഒരു പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ചോരയും രക്തവും മജ്ജയും മാംസവും ഒക്കെ ഉള്ള ഒരു സാധാരണ മനുഷ്യനായിട്ടാണെങ്കിൽ എങ്ങനെയാണ് ആ മനുഷ്യന് ജീവാത്മാക്കളെ ഈ ലോകത്തു നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കുക? നമുക്ക് പറ്റുമോ ഒരു മനുഷ്യനെ ഈ ലോകത്തു നിന്ന് രക്ഷിക്കാനായിട്ട്? ഒരിക്കലും സാധിക്കില്ല. നമുക്ക് ഭഗവാന്റെ നാമം പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അവരത് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ അവർക്കത് രക്ഷപ്പെടാനായിട്ട് പറ്റുകയുള്ളൂ. പക്ഷെ ഭഗവാൻ എന്താണ്? ഭഗവാൻ സൃഷ്ടിച്ച ലോകമാണ്. അപ്പം ഭഗവാന്റെ ഈ ലോകം എങ്ങനെയാണ് സൃഷ്ടിച്ചതെന്നും അതിന്റെ നിയമങ്ങൾ എന്തൊക്കെയാണെന്നും ഇതിൽ നിന്ന് പുറത്തു കിടക്കേണ്ടത് എന്തൊക്കെയാണെന്നും പറഞ്ഞു തരാൻ അതിന് ഏറ്റവും യോഗ്യനായിട്ടുള്ള, അതിനുള്ള ഏറ്റവും അധികാരി, അതിന് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളതും ഭഗവാൻ അല്ലാതെ വേറെ ആരുമല്ല. അപ്പം ഭഗവാനെ ഒരു മനുഷ്യനായിട്ട് മാത്രം കാണുന്നത് മൂഢന്മാരും അജ്ഞാനം കൊണ്ടുമാണ്. മൂഢന്മാരാണ് അങ്ങനെ ചെയ്യുന്നത്. അജ്ഞാനികളാണ് അവര്. അവര് 4 തരത്തിലുള്ള അധമമായിട്ടുള്ള മനുഷ്യവർഗങ്ങളെ കുറിച്ച് നമ്മൾ മുന്നേ പഠിച്ചിരുന്നു. അപ്പൊ അത്തരത്തിൽപ്പെട്ട അധമമായിട്ടുള്ള ചിന്താഗതിയും സംസ്കാരവും വിനയവും ഉള്ള അത്തരത്തിലുള്ള ആ ഒരു സംസ്കാരം ഉള്ളവരാണ്, ആ ഒരു വാസനാബലം ഉള്ളവരാണ് ഭഗവാനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പൊ നിരാകാരവാദികൾക്കും സാകാരവാദികൾക്കും, നിരാകാരവാദി എന്ന് പറഞ്ഞാല്
എന്താണ് ഭഗവാന് രൂപമില്ല എന്ന് പറയുന്നത്. സാകാരവാദി എന്ന് പറഞ്ഞാൽ ഭഗവാൻ രൂപമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ, പരമാത്മാവിന്റെ വിവിധ തരത്തിലുള്ള രൂപത്തെ, ഭഗവാന്റെ ഏതെങ്കിലും ഒക്കെ ഒരു അവതാര രൂപത്തെ കുറിച്ച് പിന്നെ അതിൽ വിശ്വാസമുള്ളവര്. ഇടയിൽ ഒരു വിവാദ വിഷയമാണ് ഭഗവാന്റെ മനുഷ്യരൂപത്തിലുള്ള ഈ അവതാരം. അപ്പം നിരാകാരവാദികൾക്കും സാകാരവാദികൾക്കും ഇടയിൽ ഒരു വിവാദ വിഷയമാണ് ഭഗവാന്റെ മനുഷ്യരൂപത്തിലുള്ള ഈ അവതാരം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണൻ ക്ഷേത്രത്തിലുള്ള ശ്രീ ഭഗവാന്റെ അർച്ചനാമൂർത്തിയെ മാത്രം ആരാധിക്കുകയും മറ്റു ജീവജാലങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്ന കനിഷ്ഠ ഭക്തന്റെ വിഗ്രഹാരാധന വ്യർത്ഥമാണ്. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാരുണ്ട് എന്ന് പറഞ്ഞു. കനിഷ്ഠ ഭക്തൻ, കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അപ്പം കനിഷ്ഠാധികാരി എന്ന് പറയുന്നത് എന്താണ്? ആ ഭക്തിയില് ഇങ്ങനെ എപ്പോൾ വേണമെങ്കിലും വ്യതിചലിച്ചു പോകാവുന്ന ഒരു തലത്തിലുള്ളവരാണ്. അപ്പം കൃഷ്ണാവബോധം കൃത്യമായിട്ടൊക്കെ ഇങ്ങനെ പരിശീലിച്ച് വരുന്നതേ ഉള്ളൂ. ചിലപ്പം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കും ശരിയെന്ന് കരുതി ചിലപ്പോൾ അങ്ങോട്ട് പോകും, ചിലപ്പോൾ ഇങ്ങോട്ട് ചാഞ്ചാടും. അങ്ങനെ എപ്പോഴും ചാഞ്ചാടുന്ന ഒരു തലത്തിലുള്ളതാണ് ഈ കനിഷ്ഠാധികാരികൾ. എന്നാൽ അതിൽ നിന്നെല്ലാം ഉയർന്ന എന്താണ് തന്റെ വഴിയിൽ, താൻ പോകാൻ ഉദ്ദേശിച്ച ആ വഴിയിൽ, ആധ്യാത്മികത്തിന്റെ വഴിയിൽ ഉറച്ച മനസ്സോടുകൂടി, ദൃഢമായ മനസ്സോടുകൂടി എത്തിയിട്ടുള്ള വ്യക്തിയാണ് മധ്യമാധികാരി എന്ന് പറയുന്നത്. അതിലും ഉയർന്ന തലത്തിലുള്ള വ്യക്തിയാണ് ഉത്തമാധികാരി എന്ന് പറയുന്നത്. ഭഗവാനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് സർവാത്മനാ ഭഗവാനെ ശരണം പ്രാപിച്ചിരിക്കുന്ന വ്യക്തികളാണ് ഉത്തമാധികാരി എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരുണ്ട്. അപ്പം അതിലെ കനിഷ്ഠാധികാരി എന്താണ്? ജീവജാലങ്ങളെ അവഗണിക്കുക, അതായത് മറ്റു ജീവജാലങ്ങളെയൊക്കെ അവഗണിക്കുകയും ഭഗവാന്റെ അർച്ചനാമൂർത്തിയെ മാത്രം, അപ്പം ഭഗവാനിൽ കൃത്യമായിട്ട് ആ ജ്ഞാനവും അറിവും ഉണ്ടെങ്കിൽ മറ്റു ജീവജാലങ്ങളെ ഒന്നും ഒരിക്കലും അവഗണിക്കില്ല. ആരെ അവഗണിക്കാനായിട്ട് കഴിയില്ല. കാരണം എന്താണ്? എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നത് ഭഗവാനാണ്. ഭഗവാൻ പരമാത്മ രൂപത്തിൽ ദർശിക്കുന്നുണ്ട്. എല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ മക്കളാണ് എന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് ഒരിക്കലും മറ്റു ജീവജാലങ്ങളെ ഒന്നും അവഗണിക്കാനും ഭഗവാനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാനും സാധിക്കില്ല. എല്ലാവരെയും പരിഗണിക്കാനും എല്ലാവരോടും സ്നേഹത്തോടെയും കാരുണ്യത്തോടുകൂടിയും പെരുമാറാനും മാത്രമേ ഒരു യഥാർത്ഥ ഭക്തന് സാധിക്കുകയുള്ളൂ. അപ്പം ഒരു കനിഷ്ഠാധികാരി, യഥാർത്ഥ ജ്ഞാനമില്ലാത്ത ഒരു കനിഷ്ഠ ഭക്തൻ ചിലപ്പോൾ ഇങ്ങനെ ചെയ്തേക്കാം. എന്താണ്? ഭഗവാന്റെ അർച്ചാവിഗ്രഹം, ഭഗവാന്റെ വിവിധ തരത്തിലുള്ള കല്ലിലും മരത്തിലും ഒക്കെയുള്ള ഭഗവാന്റെ വിഗ്രഹവും ഭഗവാന്റെ അവതാരം തന്നെയാണത്. ഭഗവാൻ അങ്ങനെ ആയിട്ട് അവതാരം എടുത്തതാണ്. അതുകൊണ്ട് തന്നെ അതിന് ആധികാരികത്വം ഉണ്ട് അതിന്. അപ്പം ഭഗവാൻ അങ്ങനെ നമുക്ക് അനുഗ്രഹിച്ച് നൽകിയതാണ്. അല്ലാതെ അത് വെറും കല്ലും മണ്ണും മരവും ആയിട്ടല്ല നമ്മൾ അതിനെ കാണേണ്ടത്. അങ്ങനെയുള്ള ഒരു അവതാരം തന്നെ ഭഗവാൻ എടുത്തിട്ടുണ്ട്. അർച്ചാവിഗ്രഹം എന്നാണ് അതിനെ പറയുന്നത്. കല്ലിലും മരത്തിലും ഒക്കെയുള്ള ഭഗവാന്റെ അങ്ങനെ വിഗ്രഹ രൂപേണ ഭഗവാൻ അവതരിക്കും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം മറ്റു ജീവജാലങ്ങളെ അവഗണിച്ചുകൊണ്ട് അർച്ചനാമൂർത്തിയെ മാത്രം ആരാധിക്കുന്നത് അറിവില്ലായ്മയാണെന്ന് പറയുകയാണ്. വ്യർത്ഥവുമാണ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു ഫലവും ലഭിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പം ബാക്കി ശ്ലോകം നമുക്ക് നാളെ എടുക്കാം. ഇന്ന് 11 ശ്ലോകം വരെ എടുത്ത് ബാക്കി 12ാമത്തെ ശ്ലോകം നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. എന്നാ ലീവ് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ.